ദാഹിച്ചുവെന്ന വെള്ളത്തിനെ ആഗ്രഹിക്കുന്ന ഭൂമി പോലെ എന്റെ ആത്മാവ് നിന്നെ കുറിച്ച് ദാഹിച്ചിരിക്കുന്നു. എന്റെ ഇടവും നിനക്കായി എന്റെ ആത്മാവിഷ്ടിയാലും ചെയ്യും. എന്നാൽ നീ എനിക്ക് സഹായക്കാനായി തീർന്നു. എന്റെ ചിറകൾ ഞാൻ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കും. അവനെ കൊണ്ടാണ് ഏഴിന് പോയിട്ടുണ്ടാകും. സത്യം പറയുന്നവായ അടയ്ക്കപ്പെടും.
മനുഷ്യർക്കുള്ള നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കണമേ.
നിനക്കിഷ്ടമുള്ളതും നിന്റെ ദൈവത്വത്തിന് യോഗ്യവും പ്രസാദവുമായ ക്രിസ്തീയ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സുദൈവ സ്തോത്രം കരേറ്റുന്നു. വചനമാകുന്ന തമ്പുരാനെ, നിന്റെ ഗുണപ്രവാഹത്തെയും കരുണാബാഹുല്യത്തെയും ഞങ്ങൾ ചിന്തിക്കുന്നു. മനുഷ്യാവതാരത്താൽ ഭൂമിയിൽ വരുന്നതിനെ നീ ഇഷ്ടപ്പെട്ടപ്പോൾ നിന്റെ എഴുന്നള്ളത്തിന് മുമ്പ് സത്യവാനായ നിന്റെ സ്ഥാനാപതിയെ നീ അയച്ചു. അവനിന്ന് വന്ധ്യയിൽ നിന്ന് ജനിച്ച് നിന്റെ ജനനത്തെ സൂചിപ്പിക്കുകയും നിന്റെ കൃപയെ അഖില ലോകത്തിനും അറിയിക്കുകയും ചെയ്തു. നീയാകട്ടെ നിന്റെ പ്രസംഗന്റെ ജനനത്തിൽ സക്കറിയ പുരോഹിതനെയും മേലിശുബായും സന്തോഷവും ആഹ്ലാദവും ഉള്ളവരാക്കി. നിന്റെ കരുണയെ ആനന്ദിപ്പാൻ അവന്റെ നാവിനെയും നീ അഴിച്ചു. നിന്റെ അനുകമ്പയാൽ യൂതുപർവ്വതത്തെ ആകുവാൻ നീ സന്തോഷ പ്രസന്നതയുള്ളവരാക്കി. നിന്റെ വരവിനു മുമ്പുള്ള കതിരായവന്റെ പ്രസംഗത്താൽ പരിശുദ്ധ സഭയെ നീ സ്ഥിരീകരിച്ചു. വഴിതെറ്റിപ്പോയിരുന്ന ജനത്തെ അവന്റെ അറിയിപ്പ് മൂലം നേർവഴിക്കു തിരിച്ചു. അകന്നിരുന്നവരെ അടുത്തു വരുത്തി. ചിതറിപ്പോയിരുന്നവരെ വിഗ്രഹാരാധനയിൽ നിന്ന് നീ കൂട്ടിച്ചേർത്ത് അവരെ സത്യാറിവിങ്കിലേക്കും വിശ്വാസത്തിലേക്കും കൊണ്ടുവന്നു. ഇന്ന് നിന്റെ സ്ഥാനാപതി ജീവന്റെ സുവാർത്ത കൊടുത്തതിനാൽ ജാതികൾ സന്തോഷത്തോടെ സ്തുതിക്കുന്നു. ഇന്ന് ശ്രോപ്പേന്മാർക്ക് ആദീശ് പാടുന്നു. എന്തെന്നാൽ നിന്റെ വരവ് മൂലം ഭൂമിയെ പ്രസന്നമാക്കി. നിന്റെ ജനനത്തിന് മുമ്പായി യോഹന്നാനെ ഉത്ഭവിച്ച് നിന്റെ സത്യം നിന്റെ വരവിന് മുമ്പ് അറിയിപ്പാൻ കൽപ്പിച്ചയക്കുകയും ചെയ്തു. കർത്താവേ, ഞങ്ങളും ഈ പരിമളധൂപത്തോടുകൂടി നിന്നോട് അപേക്ഷിക്കുന്നു. നിന്റെ പ്രസംഗനോടുകൂടി നിന്റെ സുവിശേഷം പ്രചരിപ്പിക്കുവാനും ഞങ്ങളുടെ എല്ലാ ചിന്തകളിലും നിന്റെ സത്യം പാലിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ബോധങ്ങളെ നിന്റെ ജ്ഞാനത്തിൽ സ്ഥാപിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിന്റെ സത്യപ്രകാശം കൊണ്ട് ശോഭിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ വാങ്ങിപ്പോയവരെയും വിശ്വാസികളായ എല്ലാ പരേതരെയും നിന്റെ മോക്ഷത്തിലെ ആനന്ദത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളും അവരും നിന്റെ കർത്തൃത്വത്തെയും ദൈവത്വത്തെയും എന്നും സ്തുതിച്ച് സ്തോത്രം ചെയ്യും. ബർക്കുമോർ ഹോശോ ബബുക്കുലശ്വാൻ പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും എന്ന് വന്നേക്കുന്ന കൈക്കൊള്ളുമാകട്ടെ. കൃപ ചെയ്യണമേ നാഥ, കൃപ ചെയ്യണമേ ദേവദീശ നാഥ. തിരുമുൻപിൽ ഞങ്ങളണച്ചോരി പരിമളധൂപത്താൽ പാപം നീക്കണമേ, പിഴപ്പോക്കണമേ. ശ്ലീബായ രക്ഷിച്ചവന ജീവസുധാ കരുണാദിവസേ, നിന്മലമായി ഞങ്ങളനു തണമേ ഭാരക്കുമോ. സീനഗിരി സവിദേവിറപുണ്ടു നാഥദേവീശ ഗിരിവാരിധിധരനാം നിന്മേ കന്യകയാമറിയാമീ വേഷപെട ധവൾ ഗർഭിണിയായി വചനാദി
മനുഷ്യകുലത്തിന് വേണ്ടി തന്റെ മഹിമയെ താഴ്ത്തി കന്യകയുടെ ഗർഭത്തിൽ വസിക്കുകയും വന്ധ്യാഗർഭത്തിൽ ഫലം കൊടുക്കുകയും ചെയ്ത പിതൃശക്തിയെയും ഞങ്ങളുടെ മശിഹാ തമ്പുരാനെയും നിന്റെ സ്നാപകനായ യോഹാനോന്റെ ജനനദിവസം നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശോഭിപ്പിക്കുകയും ആത്മാക്കളെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യണമേ. ഇപ്പോൾ നിന്നോട് അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ധൂപത്തെ സ്വീകരിക്കണമേ. പ്രാർത്ഥനകളെ കേൾക്കണമേ. ഞങ്ങളുടെ കുറ്റങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളും അവരും നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായും ഇപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിക്കും. ൂരിരുൾ നീങ്ങും പാൽ നിന്നെ കൂപ്പുന്നു.
ഇടയാ പണ്ഡിത നായകനേക്കി
സഭദന്നാദാരം മുറ്റും പൗലോസിനു സമനേ നിപിനിവകത്തിൽ പ്രിയ സഹജാം അപ്പോസ്തോല സമൂഹസ്ഥാം ഏലിയാബോല ജലനേ യൂഹാനോൻ ബോൽ വ്രതപരനേ നിന്നെ വരിച്ചൊരു സഭധന്യാം അലിവോട് കൃപ ചെയ്യുക നാഥാം നിന്നാൾ സ്തുതിയോടു രാജമകൾ ഹാലേ ലുയ്യോ ഹാലേ ലുയ്യ നിൻ വലമായി രാജഭാമിനിയോ നയവാൻ വല പോലെ തളിർത്തിടുമേ മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേ ലുയ്യോ ഹാലേ ലുയ്യ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും പാറയ്ക്കുമോ മെനവോലം വാദാവിലവോലം സ്തുതി ദൈവത്തിനുയരത്തിൽ തന്മാതാവി നുനാദിയും മഹിമാമുടി സഹദേന്മാർക്കും മൃദരിൽ കരുണയുമുണ്ടാകാം സൗമ്യൻകാലസുരീനായിസ്തുതാതൻ ശ്ലോമോ ഗബ്രിയേൽ മൂലം മേലി നാദന്യാം മറിയാമിനു നൽകപ്പെട്ടും തീ പൂണ്ടോൻ വായിൽ തിങ്ങും ശ്ലോമോചൊന്നാദൻ ഉദയ നീനിൽ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. മോശ ചമച്ചോരാ പേടക ദൃഷ്ടാന്തം മറിയാമേ ശ്ലോമോ ജീവജലത്തിൻ മുൻകുറിയാ റുഹാദൻ ശോശപ്പാസ്ലോ ഐശായൻ ദാവീദുക്തം സ്ഥിരമാം പുരമേ ശ്ലോമോ നീ ഉദരത്തി ഉദയം ചെയ്തീശൻ പാറയ്ക്കുമോ സ്ലീപായേന്തി. മനവോലം വാദ മനവോലം വൽമീനാമി നാദാനിന്മയും രക്തവുമേറ്റോരാം മൃദരേ സിദ്ധർക്കായ് പണ്ടേ സജീകൃതമാകും പങ്കിക്കൻപോടിരുത്തണമേ നിൻ ശരണേ മരണം പൂണ്ടോ നിന്നെ ഏറ്റോ രാമവരെ ഏൽക്കണമേ താതങ്കൽ നീയും മുറിയോറാകെ മേലൈനു ജനനി പരിശുദ്ധ പ്രാർത്ഥനയാലാദ പുണ്യം ഞങ്ങൾക്കും വിഗതർക്കും നൽകാം. പരിശുദ്ധ ശ്ലീഗാ നിബിസഗദേന്മ
വാരി യാചിപ്പിൻ കൃപയേ ഞങ്ങൾ കായ് നിങ്ങൾ സുസ്മൃതി ജനനിക്കും വിശ്രുതി സിദ്ധർക്കും ജീവൻ വിഗതർക്കും ചേർപ്പോനെ സ്തോത്രം നീതിമാൻമാരുടെ മൗതത്തിന്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദുമോദരം പരിശുദ്ധരുഹാടി ദീർഘദർശിമാരെ തലവനായ മോശയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നും വായിക്കുമോ? അബ്രഹാമിന് മിസ്രയീമ്യ ദാസിയായ ഹാഗാർ പ്രസവിച്ച മകൻ പരിഹസിക്കുന്നത് സാറാ കണ്ടു. അവൾ അബ്രഹാമിനോട് പറഞ്ഞ, ഈ ദാസിയെയും മകനെയും പുറത്താക്കുക. ദാസിയുടെ ഈ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടുകൂടെ അവകാശിയായിക്കൂടാ. തൻ്റെ മകൻ നിമിത്തം അബ്രഹാമിനെ ഇക്കാര്യം വളരെ സങ്കടമായി. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത്, ബാലനെ പ്രതിയും നിന്റെ ദാസിയെ പ്രതിയും നിനക്ക് സങ്കടം തോന്നേണ്ട. സാറാ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്ക. എന്തെന്നാൽ ഇസഹാക്കിൽ നിന്നുള്ളവരായിരിക്കും നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നത്. ദാസിയുടെ മകനെയും ഞാനൊരു വലിയ ജാതിയാക്കും. എന്തെന്നാൽ അവൻ നിന്റെ സന്തതിയാണല്ലോ. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന് കൊടുത്ത് കുട്ടിയെയും തോളിൽ വെച്ച് അവളെ പറഞ്ഞയച്ചു. അവൾ പോയി ബെർഷേബ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ ബാലനെ ഒരു കുറ്റിച്ചെടിയുടെ കീഴിൽ കിടത്തിയിട്ട് അവനെതിരെ ഒരു അമ്പിൻപാട് ദൂരെ ഇരുന്നു. എന്തെന്നാൽ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണേണ്ട എന്ന് അവൾ പറഞ്ഞു. അവൾ അവനെ ഇരുന്ന് ശബ്ദമുയർത്തിക്കരഞ്ഞു. ദൈവം ബാലൻ്റെ ശബ്ദം കേട്ടു. ദൈവത്തിൻ്റെ മാലാക ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ച് അവളോട് പറഞ്ഞു, ഹാഗാറെ നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട. അവൻ്റെ സ്ഥലത്ത് നിന്ന് ബാലൻ്റെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. എഴുന്നേറ്റ് കുഞ്ഞിനെ എടുക്കുക. നിന്റെ കൈകൾ അവനെ താങ്ങട്ടെ. ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും. ദൈവം അവളുടെ കണ്ണുകൾ തുറന്നു. അവൾ ഒരു നീരുറവ കണ്ടു. അവൾ പോയി തുരുത്തിയിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. ദൈവം ബാലനോടുകൂടെ ഉണ്ടായിരുന്നു. അവൻ അഭ്യസിച്ചു. അവന്റെ അമ്മ മിസ്രയീം ദേശത്ത് നിന്ന് അവനൊരു ഭാര്യയെ കൊണ്ടുവന്നു. ബാറിക്കുമോ? ദീർഘദർശിമാരെ തലവനായ മോശയുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നും ബാറിക്കുമോ? ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ ചെന്ന് ഒരു ലേവി പുത്രിയെ വിവാഹം ചെയ്തു. അവൾ ഗർഭിണിയായ ഒരു പുത്രനെ പ്രസവിച്ചു. അവൻ സുന്ദരൻ എന്ന് കണ്ടിട്ട് 3 മാസം അവനെ ഒളിച്ചു വെച്ചു. പിന്നെ അവനെ ഒളിച്ചു വെക്കുവാൻ കഴിയാതെയായി. അവൾ ഒരു ഞാങ്ങണപ്പെട്ടി ഉണ്ടാക്കി. അതിന് പക്ഷേയും കീലും തേച്ച് കുഞ്ഞിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ വെച്ചു. അവൻ എന്ത് സംഭവിക്കുമെന്ന് അറിയുവാൻ അവന്റെ സഹോദരി ദൂരെ മാറി നിന്നു. ഫറവോന്റെ പുത്രി ആറ്റിൽ കുളിക്കുവാൻ ഇറങ്ങി വന്നു. അവളുടെ ദാസിമാർ ആറ്റ തീരത്ത് കൂടെ നടന്നു. അവൾ ഞാങ്ങണയിടയിൽ ആ പെട്ടി കണ്ടിട്ട് ദാസിമാരെ അയച്ച് അതെടുത്തു. അവൾ പെട്ടി തുറന്ന് ആ കുഞ്ഞിനെ കണ്ടു. ഇതാ കുഞ്ഞു കരയുന്നു. അവൾക്കതിനോട് മനസ്സലിഞ്ഞു. ഇത് എബ്രായക്കാരുടെ കുഞ്ഞുങ്ങളിൽ ഒന്ന് എന്നവൾ പറഞ്ഞു. അവന്റെ സഹോദരി ഫറവോന്റെ പുത്രിയോട്, നിനക്ക് വേണ്ടി ഈ കുഞ്ഞിനെ മുല കൊടുത്ത് വളർത്തുവാൻ ഞാൻ പോയി. ഒരു എബ്രായ സ്ത്രീയെ വിളിച്ചുകൊണ്ട് വരട്ടെയോ എന്ന് ചോദിച്ചു. പോകുക എന്ന് ഫറവോന്റെ പുത്രി പറഞ്ഞു. ആ പെൺകുട്ടി പോയി ആ കുഞ്ഞിന്റെ അമ്മയെ വിളിച്ചുകൊണ്ടുവന്നു. ഫറവോന്റെ പുത്രി അവളോട്, എനിക്ക് വേണ്ടി ഈ കുഞ്ഞിനെ മുല കൊടുത്ത് വളർത്താമോ? ഞാൻ നിനക്ക് കൂലി തരാമെന്ന് പറഞ്ഞു. ആ സ്ത്രീ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി മുല കുടിപ്പിച്ചു. കുഞ്ഞു വളർന്നപ്പോൾ അവനെ ഫറവോന്റെ പുത്രിയോട് എടുത്തു കൊണ്ടുവന്നു. അവനവൾക്ക് മകനായി തീർന്നു. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞു. അവളവന് മോശയെന്ന് പേരിട്ടു. ബാറിക്കുമോ? മഹത്വമുള്ളവനായ ശിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ബാറിക്കുമോ? സെഹിയോനെ കുറിച്ച് ഞാൻ മിണ്ടാതെയിരിക്കുകയില്ല. യെരുശലേമിനെ കുറിച്ച് ഞാൻ അടങ്ങാതെയിരിക്കുകയുമില്ല. ആയത് അതിൻ്റെ നീതിപ്രകാശം പോലെയും അതിൻ്റെ രക്ഷ കത്തുന്ന ദീപേഷ്ടി പോലെയും ശോഭിച്ചു വരുവോളം തന്നെ. ജാതികൾ നിന്റെ നീതിയെയും രാജാക്കന്മാരെല്ലാം നിന്റെ മഹിമയെയും കാണും. കർത്താവിൻ്റെ വായു കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. കർത്തൃകരത്തിൽ നീ മഹിമയുള്ള കിരീടവും നിന്റെ ദൈവത്തിൻ്റെ കയ്യിൽ രാജമകുടവുമായിരിക്കും. നിന്നെ ഇനിയും അസൂബ എന്ന് വിളിക്കുകയില്ല. നിന്റെ ദേശത്തെ ശമാമ എന്ന് പറയുകയുമില്ല.
നിനക്ക് ഹെഫ്സീബ നിന്റെ ദേശത്തിന് ബെയൂല എന്നും പേരാകും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ, നിന്റെ ദേശത്തിന് വിവാഹം കഴിയും. യൗവനക്കാരൻ കന്യകയെ വിവാഹം ചെയ്യുന്നത് പോലെ നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. യെരുശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു, അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതിരിക്കയില്ല. യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. അവൻ യെരുശലേമിനെ യഥാസ്ഥാനപ്പെടുത്തുവോളവും മരുഭൂമിയിൽ അതിനെ പ്രശംസാവിഷയമാക്കുവോളവും അവന് അസ്വസ്ഥത കൊടുക്കുകയും അരുത്. ഇനി ഞാൻ നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്ക് ആഹാരമായി കൊടുക്കുകയില്ല. നീ അധ്വാനിച്ചുണ്ടാക്കിയ വീഞ്ഞും അന്യജാതിക്കാർ കുടിച്ചു കളകയില്ല എന്ന് യഹോവ തൻ്റെ വലം കൈയും തൻ്റെ ബലമുള്ള ഭുജവും തൊട്ട് സത്യം ചെയ്തിരിക്കുന്നു. അതിനെ ശേഖരിച്ചാൽ തന്നെ അത് ഭക്ഷിച്ച് യഹോവയെ സ്തുതിക്കും. അതിനെ സംഭരിച്ചവൻ തന്നെ എൻ്റെ വിശുദ്ധ പ്രാകാരങ്ങളിൽ വെച്ച് അത് പാനം ചെയ്യും. കടപ്പീൻ, വാതിലുകളിൽ കൂടി കടപ്പീൻ, ജനത്തിന് വഴിയൊരുക്കുവീൻ, നികത്തുവീൻ, പെരുവഴി നികത്തുവീൻ, കല്ല് പെറുക്കിക്കളവീൻ, ജാതികൾക്കായിട്ട് ഒരു കൊടി ഉയർത്തുവീൻ. ഇതാ നിന്റെ രക്ഷ വരുന്നു, കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലും ഉണ്ട് എന്ന് സിയോൻ പുത്രിയോട് പറവീൻ എന്നിങ്ങനെ യഹോവ ഭൂമിയുടെ അറുതിയോളം ഘോഷിച്ചുമിരിക്കുന്നു. അവർ അവരെ വിശുദ്ധജനമെന്നും യഹോവയുടെ വിമുക്തന്മാരെന്നും വിളിക്കും. നിനക്കോ അന്വേഷിക്കപ്പെട്ടവളെന്നും ഉപേക്ഷിക്കപ്പെടാത്ത നഗരമെന്നും പേറാകും. ബാർക്കുമോ മാനവനായി
നിന്ദിതനെ പരികീർത്തിതനെ കൃപ ചെയ്യേണം. ദൈവമേ പരിശുദ്ധനാകുന്നു ശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്കു വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ ശുദ്ധനാകുന്നു ബലവാനേ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്കു വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ പരിശുദ്ധനാകുന്നു ബലവാനേ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്കു വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. കുറിയേലായിസോൻ സീമയതോളം കൈക്കൊള്ളവർക്കു കേഴും ഭാഗ്യമിതെന്നറിയിച്ചു സ്വർഗമഹാരാജ്യം. പരിശുദ്ധനായ യോനാസ്ലിഹായ പൊതുവൻ എഴുതിയ നാലകനിക സ്ത്രീയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ല കൊണ്ട് നമ്മയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുമ്പോൾ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. അവനല്ല ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ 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 നിർമ്മലനാക്കിയിരിക്കുന്നു. നിങ്ങളെ ഞങ്ങളറിയിച്ചതിനെതിരായി വേറൊരുവൻ വന്നറിയിച്ചാൻ വാനവനെങ്കിലും ആദൂതൻ താനേൽക്കും സഭയിൽ ശാപം പലതരമുപദേശങ്ങൾ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവ
വിശുദ്ധനായ പൗലോസ് ലീഹായ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും മാഹായി ബാരിക്കുമോ നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ അത് അന്യായമല്ലോ നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നത് വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പനയാകുന്നു പിതാക്കന്മാരെ നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പത്യോപദേശത്തിലും പോറ്റി വളർത്തുവീൻ ആഹായി ബാരിക്കുമോ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധമായ എവൻഗേലിയോൻ ലോകത്തിന് ജീവനെ രക്ഷയും സുവിശേഷിച്ച സുവിശേഷകനായ വിശുദ്ധനായ ലൂക്കോസ് എവൻഗേലിയോസായിൽ നിന്നും പരിശുദ്ധ മറിയാമിൽ നിന്നും ശരീരമെടുത്ത ദൈവത്തിൻ്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമാകുന്ന യേശുമിശിഹ തമ്പുരാൻ്റെ മനുഷ്യാവതാര വ്യാപാര നാളുകളിൽ ഇവയൊക്കെയും ഇപ്രകാരം തന്നെ സംഭവിച്ചു ഏലിശിബായിക്ക് പ്രസവകാലമായി അവളൊരു മകനെ പ്രസവിക്കുകയും ചെയ്തു ദൈവം അവളിൽ മഹാകരുണ ചെയ്തിരിക്കുന്നതായി കേട്ട് അയൽക്കാരും കുടുംബക്കാരും അവളോടുകൂടി ആനന്ദിച്ചു എട്ടാം ദിവസം അവർ കുട്ടിക്ക് ശേലാകർമ്മം ചെയ്യുവാൻ ചെന്നു പിതാവിൻ്റെ പേരും പ്രകാരം അവന് സക്കറിയാവെന്ന് പേരിടുവാൻ ഭാവിച്ചു അപ്പോൾ അവൻ്റെ മാതാവ് അവനോട് അങ്ങനെയല്ല അവനെ യോഹന്നാനെന്ന് പേരിടണമെന്ന് പറഞ്ഞു അവർ അവളോട് ഈ പേരുള്ള ഒരുവനും നിന്റെ വംശത്തിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് പേരിടുവാൻ ഇച്ഛിക്കുന്നുവെന്ന് അവൻ്റെ പിതാവിനോട് ആംഗ്യം കാട്ടി ചോദിച്ചു സക്കറിയ ഒരു എഴുത്ത് പലക ചോദിച്ചു വാങ്ങിച്ച് അവൻ്റെ പേര് യോഹന്നാനെന്ന് എഴുതുകയും പറയുകയും ചെയ്തു എല്ലാവരും അത്ഭുതപ്പെട്ടു ഉടനെ അവൻ്റെ വായുനാവും തുറക്കപ്പെട്ടു അവൻ സംസാരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു അവരുടെ അയൽക്കാരെല്ലാവരും ഭയപ്പെട്ടു യഹൂദയിലെ മലമ്പ്രദേശത്തെങ്ങും ഈ വാർത്ത സംസാര വിഷയമായി തീർന്നു ഈ ശിശു പക്ഷേ ആരായി തീരാമെന്ന് കേട്ടവരെല്ലാം ഉള്ളിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്തു കർത്താവിൻ്റെ കൈ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു അവൻ്റെ പിതാവായ സഖറിയ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഇങ്ങനെ പ്രവചിച്ചു പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്നാൽ അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു നമ്മുടെ ശത്രുക്കളുടെ കൈകളിൽ നിന്നും സകല വിരോധികളുടെ കയ്യിൽ നിന്നും ദൈവം നമ്മെ വീണ്ടെടുക്കുന്നതാണെന്ന് ആദ്യം മുതലുള്ള തൻ്റെ ദീർഘദർശിമാർ മുഖാന്തരം അരുളിയതുപോലെ നിരദാസനായ ദാവീദിൻ്റെ കുടുംബത്തിൽ നമുക്കായി രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നു നമ്മുടെ
ആയുഷ്കാലം മുഴുവനും നീതിയോടും ന്യായത്തോടും കൂടി തിരുമുമ്പിൽ നിർഭയം ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് കൃപ നൽകുകയും തന്റെ പരിശുദ്ധ നിയമങ്ങളും നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങളും അവൻ ഓർക്കുകയും ചെയ്തിരിക്കുന്നു. പൈതലേ നീ അതിൻ്റെ ദീർഘദർശി എന്ന് വിളിക്കപ്പെടും. കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ നീ അവന് മുമ്പേ പോകും. പാപമോചനം മൂലമുള്ള രക്ഷയെക്കുറിച്ച് ജനത്തിന് ബോധം നൽകുവാൻ തന്നെ അങ്ങനെ നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേഖത്താൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഇരുളിലും മരണനിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ലഭിക്കും. സമാധാന മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങൾ നയിക്കപ്പെടും. പൈതൽ വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. അവൻ ഇസ്രായേലിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട നാൾ വരെ വനത്തിൽ തന്നെ വസിക്കുകയും ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയും ഉണ്ടാകട്ടെ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയിൽ ഞങ്ങളെ നീ ഓർത്തു
പുരുഷന്മാരുടെയും വൽബാന്മാരുടെയും വാങ്ങിപ്പോട്ടുള്ളവരുടെയും വിശുദ്ധയും മൗനമുള്ള നിന്റെ പരിശുദ്ധ സഭയുടെ വൃദ്ധങ്ങളായ എല്ലാ വാങ്ങിപ്പോട്ടുള്ളവരുടെയും ആത്മാക്കളെ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ദേഹങ്ങളെയും ആത്മാക്കളെയും ശരീരങ്ങളെ നീ ആശ്വസിപ്പിച്ച് കരുണയും ആദരതയുമാകുന്ന പരിമഞ്ഞ് അവരുടെ ആസകളിൽ മേൽ തെളിക്കണമേ. കർത്താതി കർത്താവും ബൗദ്ധത്തിലെ നാഥനുമാകുന്ന വിശിക രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളോട് നീ ഉത്തരവരുളയും ചെയ്ത് ഞങ്ങളെ തുണയ്ക്കായി നീ എഴുന്നള്ളി ഞങ്ങളെ സഹായിപ്പാൻ വന്നേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവമേ, നിന്റെ കരുണയാൽ എല്ലാ കഠിന ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കിമായി കേണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ കോപപടികൾ ഞങ്ങളിൽ നിന്ന് വിലക്കി നീക്കിക്കളയണമേ. സമാധാന മനുഷ്യർക്കുള്ള നല്ല അവസാനത്തിന് ഞങ്ങളെ അവിടെ നിർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ പരിപൂർണത ഞങ്ങൾക്ക് സൗജന്യമായി നൽകി നല്ലോരാന്ത്യം പ്രാപിപ്പാൻ ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാവുകോല സുവാലവൽമി എന്റെ ആട്ടിൻ കൂട്ടത്തിന് വേണ്ടി ബലിയായി തീർന്ന ഉത്തമയുടേതായുള്ളവേ, നിനക്ക് സ്തുതി നിനക്ക് സ്തോത്രം. ഭൂമിയിലെ നിന്നെ പൊഴിയാകെ നിന്റെ ദൈവീകന സിംഹളെ തിരുനിവാസ സ്ഥാനത്ത് പ്രവേശിക്കുവാൻ കരുണയോട് നിയർഹനാക്കി തീർക്കുകയും കർത്താവേ, നിന്റെ ശ്രേഷ്ഠതയുടെ മഹാപരിശുദ്ധ സ്ഥലമാകുന്ന മഹോന്നതങ്ങളിലേക്ക് എന്നെ നീ ഉയർത്തുകയും നിന്നെ സ്തുതിക്കുന്നവരായ ക്രോമേന്മാരുടെയും നിനക്ക് കാതീശ്വാടുന്നവരായ ശ്രോഭേന്മാരുടെയും ഗണത്തിൽ എന്നെ നീ ചേർക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ ദൈവമേ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു. കണ്ടാലും ഇതാ അഗ്നിമയമായി സ്ഥലത്ത് നിന്റെ അഗ്നിജ്വാലയുടെ സിംഹാസനത്തിൻ്റെ മുൻഭാഗം നിന്നുകൊണ്ട് നിന്റെ ജനത്തിന് പാപപരിഹാരവും നിന്റെ സൃഷ്ടി മുഴുവനും വേണ്ടി മോചനവും ഞാൻ യാചിക്കുന്നു. എൻ്റെ കർത്താവേ, ആവശ്യക്കാരുടെ മുമ്പിൽ നിന്റെ സമൃദ്ധമായ ശ്രീഭണ്ഡാരം തുറന്ന് നിന്റെ ഇടവകയിലെ ആടുകളിൽ നിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ചൊരിയണമേ. കടക്കാരുടെ കടച്ചീട്ടിനെ കയറിക്കളയണമേ. പാവികളുടെ കടങ്ങൾ ക്ഷമിക്കണമേ. നടിയങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ നിന്റെ സ്മരണയിൽ നിന്ന് പൂർണ്ണമായി നീക്കിക്കളയണമേ. നഷ്ടപ്പെട്ടുപോയവർ നീ മുഖാന്തരം തിരികെ വന്ന് തിരുമുൻഭാഗം സമ്മേളിക്ക് മാറാകണമേ. കർത്താവേ, നിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഈ പരിശുദ്ധ ബലിയെ ഞങ്ങൾ സമീപിക്കുന്നു. നിന്റെ പരിശുദ്ധ റൂഹ ഞങ്ങളുടെ കുർബാനയിൽ പ്രീതിപ്പെട്ടിറങ്ങി വന്ന് ഇതിനെ ശുദ്ധീകരിക്കുകയും എല്ലാ രീതികളിൽ നിന്ന് ഞങ്ങളെ നിർമ്മലരാക്കി തീർന്ന് ഒരിക്കലും നശിച്ചു പോകാത്ത വസ്ത്രം ഞങ്ങളെ ധരി
സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും എന്ന് വന്നേക്കുന്ന കൈക്കൊള്ളുമാറാകട്ടെ. ദൈവത്തോട് പറയുന്നതെന്നാൽ ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലോണം നിന്ന് വന്യപിതാവിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നേയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകത്തിന്റെ പിതാവും ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശൻ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻമുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യനായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിറങ്ങി വിശ്വരൂഹായ ശരീരയായി തീർന്ന് പുന്തിയോസ്മിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സർവത്തിലേക്കരേറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മോഹത്തോടിനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമെശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജയിപ്പിക്കുന്ന കർത്താവും പിതാവിനും പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്രീയന്മാരും മാന്തിരി സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള യെരുശലേമിലും കാതോലികവും സ്ലൈഗവുമായ ഏക വിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമാ നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയതിനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീയാജിക്കേണ്ടും സമയമിത മോജിക്കും നാഴികൾ ഇതു നമസ്കാര തന്നെ കരുണ
ശേഷം കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലവനിക്കണം. വിശുദ്ധിയോടും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും നല്ല ദൈവഭക്തിയോടും കൂടെ നിന്ന് വന്യപിതാവിന്റെ കൈകളാൽ നമ്മുടെ മുമ്പാ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധവുമായി കുർബാനയിൽ സൂക്ഷിക്കണം. എന്തെന്നാൽ നാം എല്ലാവർക്കും വേണ്ടി ജീവനുള്ള ബലി സകലത്തിന്റെ ഉടയവനായ പിതാവാം ദൈവത്തിന് നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കുന്നു. ബലിയും സ്തോത്രവുമാകുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകാജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ സമ്മതോ സഹവാസോ വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഉണ്ടായി
Oh,
आपन्मार बसेलियोसिनु वेंडियुम
ഗ്രിഗോറിയോസിന് വേണ്ടിയും നമ്മുടെ ഈ വന്ദ്യപിതാവിന് വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സറേപ്പിസ്കോപ്പമാർക്ക് വേണ്ടിയും മഹത്വവും ഭയങ്കരവും പരിശുദ്ധവുമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. അർപ്പിച്ചിരിക്കുന്നു ആയവരെയും അർപ്പിക്കുവാൻ കഴിയാതെ പോയവരെയും തിരുമുൻപാകെ ഞങ്ങൾ ഓർക്കുന്നു. കൃപയോടെ ഞങ്ങളുടെ കുർബാനയും വഴിപാടുകളും പ്രാർത്ഥനകളും കൈക്കൊള്ളണമേ. ഞങ്ങളെ വിദ്വേഷിക്കുന്ന ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളുമാറാകണമേ. നിനക്കും നിന്റെ ഗജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാപകോല സുബാലവൽ സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, പലവിധമായ കഠിന പരീക്ഷകളപ്പെട്ട നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിനു വേണ്ടിയും ഈ നാഴികയിലും ഈ സമയത്തും ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസാരരും ബലഹീനരുമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയിട്ടുള്ള വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ എല്ലാവർക്കും അന്യോന്യം ഐക്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃതമുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, കോപത്തിൽ നിന്നും പീഡകളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും കരുണയില്ലാത്ത മനുഷ്യരുടെ കൈകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും നീ കാത്തുകൊള്ളണമേ. നീ ഞങ്ങൾക്ക് സങ്കേതസ്ഥാനവും സഹായിയുമായിരിക്കണമേ. നിനക്കും നിന്റെ ഗജാതനും പരിശുദ്ധവുമായിരിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാപകോല സുബാലവൽ. സത്യവിശ്വാസത്തിൽപ്പിച്ച വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ സകലവർണ ഭർത്താക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പട്ടക്കാരും വിശ്വാസികളായ ജനങ്ങളുടെ സംഘവും ക്രിസ്ത്യാനി സമൂഹം സുഹൃത്തുമുള്ളവരായി തീരുവാനായിട്ട് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. വേഗത്തിലും എളുപ്പത്തിലും ഉത്തരമരുളേണമേ. പാപങ്ങളുടെ ശിക്ഷാവിധിയിൽ നിന്ന് എല്ലാവരെയും നീ കാത്തുകൊള്ളുമാറാകണമേ. നിനക്കും നിന്റെ ഗജാതനും പരിശുദ്ധവുമായിരിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാപകോല സുബാലവൽ. യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും ഭാഗത്തുമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദൈവമാതാവായ മറിയ അവനെയും ഞങ്ങൾ ഓർക്കുന്നു. അവളോടുകൂടെ പരിശുദ്ധന്മാരാധികന്മാരെയും പ്രസംഗക്കാരായ സ്നേഹന്മാരെയും ഏങ്കരീസന്മാരെയും സാധകന്മാരെയും മൗദ്യാനന്മാരെയും ഭാഗ്യവാദ യജമാനോട്ടക്കാരനുമായ മാറിയോഹാനാം നാപ്താനെയും ശമാശമാനപ്രധാനി സഹോദരന്മാൻമനുമായ പരിശുദ്ധനും മഹത്വമുള്ളവനുമാഫാനോസിനെയും സ്ലീഹന്മാരും തലവന്മാരായ ഉന്നതപ്പെട്ട മാർപ്പത്രോസിനെയും മാർ പൗലോസിനെയും നമ്മുടെ പിതാവായ മാർത്തോമാസിനെയും ശേഷം ശ്രീത്തിമാന്മാരെയും സിദ്ധിപതികളെയും ഒന്നുപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, പരിശുദ്ധന്മാരുടെ സൗഭാഗ്യകരമായ സമൂഹത്തിന് ഞങ്ങളെയും അവിടുന്ന് അർഹരാകെ തീർക്കണമേ. അവരുടെ പരിശുദ്ധ കൂടാരങ്ങളിൽ ഞങ്ങളെ മറക്കണമേ. അവരോടുകൂടി ഞങ്ങളും
സ്നേഹവും കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസത്തെ പാലിച്ച് കേൾപ്പിച്ചെന്നവരായ ശുദ്ധിമാന്മാരുടെ സ്ഥലത്ത് ശുദ്ധതയോടെ മുൻകൂട്ടി ഇന്ദ്രവരാവ് ജപ ശ്രമിക്കുന്നവരെയും നിക്കാലും കസുന്ന പോലീസിലും ഇപ്പേസ ശ്രമിച്ചുണ്ടായ പുണ്യപ്പെട്ടവയും പരിശുദ്ധമായ മനോദോസുനോദോസുകളെയും അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും അൽപ്പാന്മാരും ശ്രദ്ധിക്കപ്പെട്ടവരും ദൈവത്തെ ദർശന പിതാക്കന്മാരെയും ഊർഷ്ലേമിന്റെ ഒന്നാമത്തെ പ്രധാന ആചാരനും പുണ്യവാനും സ്ലിഹായും സഹതായമായ യാക്കോബും ഇഗ്നാത്യോസും ക്ലീമീസും ദീവനാസിയോസും അത്താനാസിയോസും യൂലിയോസും ബസേലിയോസും ഗ്രിഗോറിയോസും തിയസ്കോറോസും തീമത്യോസും പീലക്സീനോസും അന്തിമോസും മിയാവാനീസും വചനമാദ്യവും ശരിയാ തീർന്നുവെന്ന് നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവരും സത്യവാനോന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മാർക്കോറിയലോസും സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ വിശ്വസ്തവ മുഴുവന്റെയും വിവേകമുള്ള വായും തോണും അൽപ്പാനും പുഷ്പകൊണ്ടറിഞ്ഞ മേജുസലവും മറിയാം സംശയം കൂടാതെ ദൈവമാതാവ് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവരുമായ ഞങ്ങളുടെ പാത്രിസ്മാർ സേവേറിയോസും സത്യവിശ്വാസത്തെ നിലനിർത്തിയ നീതിമാനും പരിശുദ്ധമായ ബാബാമാർ യാക്കോബ് വൃധാനായും മാർ അപ്രയുമാർ യാക്കോബും മാർ സഹാക്കുമാർ വാലായും ദുഃഖിതന്മാർ തലവനായ മാർ ബർഷവുമായും മാർ ശമോൻ ദസ്തനിയും തിരഞ്ഞെടുപ്പെട്ട അമർ അവഹായും എൽദോമാർ ബസേലിയോസും മലങ്ങളുടെ പരിശുദ്ധന്മാരായ മാർ ഗ്രിഗോറിയോസും മാർ ദിവന്യാസ പിതാക്കന്മാരെയും ചുവള്ളതും കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസത്തെ പാലിച്ചങ്ങൾ കേൾപ്പിച്ചെന്നവരായി ഇവരുടെ മുമ്പും ഇവരോടുകൂടെയും ഇവരുടെ പിൻപുള്ളവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് ഓട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. പരിശുദ്ധ സഭയിൽ ശരിയായ സുവിശേഷം പ്രചരിപ്പിച്ചിട്ടുള്ളവരെ നീ ഓർക്കണമേ. സ്വീകാര്യ യോഗ്യമായവരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കരുണയോടെ ഞങ്ങളെ സഹായിച്ച് അവരുടെ സംഘങ്ങളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. നിനക്കും നിന്റെ ഗജാദിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് വിശ്രമിച്ചതിന്റെ അടുക്കൽ വന്നിയേർന്നവരായ ഈ പരിശുദ്ധ മദ്ബായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും സ്ഥലത്തു നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി വാങ്ങിപ്പോയിരിക്കുന്ന വിശ്വാസികളായ സ്ഥലം മരിച്ചവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെ അരൂപികളെ നിന്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടുവനായ നമ്മുടെ ദൈവമായ മെസ്സിയായോട് ധാരാളമായ തന്നെ അനുഗ്രഹങ്ങൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മയും അവരെയും തന്നെ സ്വർഗരാജിയിൽ ചേർത്തുകൊള്ളുവാനുമായി നാം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം പ്രിയലായിട്ടസിച്ച് പറയണം. ഞങ്ങളുടെയും ഞങ്ങളുടെ വാങ്ങിപ്പോട്ടുള്ളവരുടെയും പേരുകളെ നിന്റെ പരിശുദ്ധന്മാരുടെ നാമങ്ങളോടുകൂടി നീ ചേർക്കണമേ. ഞങ്ങളുടെയും അവരുടെയും അപരാധങ്ങളെ നീ ഓർക്കരുതേ. ശരീരമായിട്ടുള്ളവരിൽ നിന്റെ ഗജാതൻ ഞങ്ങളുടെ കർത്താവായ ശിശികാല്ലാതെ പാപങ്ങളിൽ നിന്ന് നിർമ്മലനായി മറ്റാരുമില്ലല്ലോ. അവൻ മൂലമുള്ള കരുണയും പാപങ്ങളുടെ മോചനവും പ്രാപിക്കുവാൻ വേണ്ടി ഞങ്ങളും അവരും അവനിൽ തന്നെ ശരണപ്പെടുന്നു. ദൈവമേ, സത്യവിശ്വാസത്തോടുകൂടി ഞങ്ങൾ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല മരിച്ചവരെ നീ ആശ്വസിച്ച് പുണ്യപ്പെടുത്തണമേ. മനസ്സോട് മനസ്സുകൂടാതെയും അറിവോടറിവിടാതെയും നിന്റെ തിരുവുമ്പിൽ ഞങ്ങൾ വരും ചെയ്തു പോയിട്ടുള്ള പിഴകളെ ക്ഷമിക്കണമേ. കർത്താവേ, പാപികളും എളിയവരുമാകുന്ന നിന്റെ ദാസരാകുന്ന ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
ഭാരക്കുമോ കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ബലഹീനരും ദുരിതമനുഭവിക്കുന്നവരുമായ നിന്റെ ദാസരാകുന്ന ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും നിന്റെ കരുണയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. പാപത്തിൻ്റെ എല്ലാ ശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും ഞങ്ങളെ വെളിപ്പാക്കണമേ. നിർമ്മലവും നിഷ്കളങ്കവുമായ ഹൃദയത്തോടെ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവെന്ന് നിന്നെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവശം സർവത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള പൊയ്യുകൾ കരയണമേ, ഞങ്ങളുടെ കാന്യങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാ രാജ്യ ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേ. ഞങ്ങളോട് കരുണയേണമേ, നിന്റെ മഹാകരുണകൾ ഞങ്ങളിൽ ചൊരിയണമേ, ദുഷ്ടനിൽ നിന്നും അവൻ്റെ എല്ലാവിധമായ ഉപദ്രവങ്ങളിൽ നിന്നും, ദുഷ്ടന്മാരും ദ്രോഹികളുമായ മനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളുമാറാകണമേ. നിനക്കും നിന്റെ കരാതിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാ ബഹോല സുബാലവൽ. ഈസ്തരഹസ്യങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് വീണ്ടും കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലവനിക്കണം. നിന്റെ തിരു മുമ്പാകെ ഞങ്ങൾ തലവനിക്കുന്നു. തങ്ങളുടെ തലകൾ ഒഴിച്ച് നിന്റെ കരുണകൾക്കായി പ്രതീക്ഷിച്ച് നിൽക്കുന്ന നിന്റെ ജനത്തെ കരുണയോടെ നീ ദർശിക്കണമേ. നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം ഞങ്ങളുടെ ഉത്തമയാചനകൾക്ക് വേഗത്തിലും എളുപ്പത്തിലും ഉത്തരവരുളയണമേ. നിനക്കും നിന്റെ ഗജാദിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാ ബഹോല സുബാല. അവിടുത്തെ ആത്മാവിൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധവും മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂമാദിയും അന്തവും ഇല്ലാത്തതും സാരാംശത്തിൽ സമ്പൂർണവുമായിരിക്കുന്ന പരിശുദ്ധ തീർത്ഥത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പാർക്കുമോൻ ഭയത്തോടും വിറയലോടും നാം സൂക്ഷിക്കണം. ഈ വിശുദ്ധതകൾ വിശുദ്ധന്മാർക്കും വെടിപ്പുള്ളവർക്കുമായി നൽകപ്പെടുന്നു. കുദേശേ ശുഭമോ
തിരുമേനിയുടെ അമൂല്യമായ പങ്കപ്പാടുകൾ മൂലം അതിനെ രക്ഷിച്ചുവെന്ന ഏകപുത്രനും നമ്മോടുകൂടെ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകാനുള്ളതുമായ സ്ഥലത്തെയും പരിപൂർണമാക്കി തികയ്ക്കുന്ന ജീവനുള്ള ഏകപരിശുദ്ധ റോഗായും നമ്മോടുകൂടെ കർത്താവിൻ്റെ തിരുനാമം ആദ്യ മുതൽ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. Oh,
ഭാഗ്യം സകാതേർക്കും പുനരുദ്ധാനദിനെ ഭാരക്കുമോ ഒരു സഹദേ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പാദ മേറി മുറിയോറാകി മേലൈനുവാദാരേ പരിശോധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട സുനിലച്ചൻ, കർത്താവിൽ വാത്സല്യമുള്ളവർ, എരതോട് വിയവരും പള്ളിയിൽ വരുന്നത് വലിയൊരു സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ആരാധനയ്ക്ക് വരുമ്പോൾ ദേവാലയം നിറഞ്ഞ് കവിഞ്ഞ് വിശ്വാസികളുടെ സജീവമായ പങ്കാളിത്തം അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ ശുഷ്കിച്ച അല്ലെങ്കിൽ കാര്യമായ ജനസാന്നിധ്യമില്ലാതെ ആരാധന അർപ്പിക്കേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. 10 മാസം കഴിയുന്നു കോവിഡ്. അതിൻ്റെ കൊറോണ ഭീതി നമ്മുടെ ഇടയിൽ വ്യാപകമായിട്ട് ഇന്ന് മാറും നാളെ മാറും എന്നുള്ള പ്രതീക്ഷകൾ നീണ്ടു നീണ്ടു പോകുന്നു. ഓരോ ദിവസവും രോഗബാധിതരുടെ എണ്ണം പെരുകുന്നു, മരണപ്പെടുന്നവരുടെ എണ്ണവും കുറവല്ലാതെ മുന്നോട്ട് പോകുന്നു. പ്രതിവിധി അതുമായി പറഞ്ഞതുപോലെ ഇന്നുണ്ടാകും നാളെ ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും ദൈവം കൃപ ചെയ്താൽ ഈ 2020 തന്നെ അത് പ്രാബല്യത്തിൽ വരും എന്ന് നമുക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷിക്കാം. നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്ക് നാം അടുക്കുകയാണ്. അതിൻ്റെ ഒരുക്കത്തിന് വേണ്ടി സഭ 25 ദിവസങ്ങൾ നോമ്പും ഉപവാസവുമായി വേർതിരിച്ചിരിക്കുന്നു. ചില പൗരസ്ത്യ സഭകളിൽ 25 സ്ഥാനത്ത് ഈ നോമ്പും 40 കൊണ്ടാടുന്ന പൗരസ്ത്യ സഭകൾ ഉണ്ട്. അപ്പോൾ ഈ ജനന പെരുന്നാളിലേക്ക് ഒരുങ്ങുന്ന നമ്മെ ആ ചിന്തയിലേക്കൊക്കെ നയിക്കാനായി ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കാലഘട്ടത്തിലെ വിശുദ്ധ ഏവൻഗേലിയോൻ വായനയായി പിതാക്കന്മാര് ക്രമീകരിച്ചിരിക്കുന്നത്. ആ ക്രമീകരണ പ്രകാരം ഇന്ന് കർത്താവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ മബ്ദാന സ്നാപക യോഹന്നാൻ്റെ ജനനത്തിൻ്റെ ഞായറാഴ്ചയാണ്. ഏവൻഗേലിയോൻ വായിച്ചു കേട്ടത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1 57-80 വാക്യങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ജനനം, അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ മറ്റ് സുവിശേഷകന്മാരെക്കാൾ ആഴത്തിലും വ്യാപകമായും വ്യക്തമാക്കിയിരുന്നത് വിശുദ്ധനായ ലൂക്കോസ് ഏവൻഗേലിയോസയാണ്. എലിശിബ ഒരു മകനെ പ്രസവിച്ചു. യഹൂദ പാരമ്പര്യമനുസരിച്ച് 8 ചേലാകർമ്മമാണ്, കുഞ്ഞിൻ്റെ നാമകരണമാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് മക്കൾക്ക്, ആൺമക്കളാണെങ്കിൽ പിതാവിൻ്റെ നാമമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയെങ്കിൽ എലിസബേത്ത് പ്രസവിച്ച കുട്ടിക്ക് സക്കറിയാവ് എന്ന പേര് കൊടുക്കണം. എന്നാൽ അതിനുവേണ്ടി ചുമതലപ്പെട്ടവർ മുതിർന്നപ്പോൾ അവൻ എലിസബേത്ത് അത് വിലക്കുകയാണ്. അവന് സക്കറിയാവ് എന്നുള്ള പേരല്ല കൊടുക്കേണ്ടത്, യോഹന്നാൻ എന്നുള്ള പേരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ
അവിടെ ഉണ്ടായിരുന്ന മുതിർന്നവർക്ക് സംശയമായി, യോഹന്നാൻ എന്ന പേരുള്ള ആരും നിങ്ങളുടെ വംശാവലി പാരമ്പര്യത്തിൽ ഇല്ലല്ലോ, ഏതായാലും അവന്റെ അപ്പനോട് ചോദിക്കാം എന്ന് കണ്ട് അപ്പനോട് ചോദിക്കാൻ പോയാൽ അപ്പന് സംസാരിക്കാൻ കഴിയുകയില്ല, പക്ഷേ കേൾവിയുണ്ട്. അപ്പോൾ സക്കറിയാവ് മറുപടി പറയാനായിട്ട് ഒരെഴുത്ത് പലകയാണ് ചോദിച്ചത്. അവൾ ആ പലകയിൽ സക്കറിയാവ് എഴുതി യോഹന്നാൻ എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സക്കറിയാവിന്റെ നാവിന്റെ കെട്ട് അഴിയുകയുമായിരുന്നു. പിന്നെ സക്കറിയാവ് നടത്തുന്ന ഒരു നീണ്ട പ്രാർത്ഥനയുണ്ട്. അത് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ദൈവം ചെയ്തു തരുന്ന കൃപകളെ സ്തുതിച്ചുകൊണ്ട്. എന്നാൽ ഈ പൈതലിനെ മുൻനിർത്തി പേരിടയിൽ കർമ്മം നടന്നു കഴിഞ്ഞ് ഈ പിതാവ് നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഞാൻ ആ പ്രാർത്ഥനയിലേക്ക് കടക്കുന്നില്ല, ആ പ്രഖ്യാപനം നമുക്ക് സുപരിചിതമാണ്. നീയോ പൈതലേ അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടണം. കർത്താവിന്റെ വഴി ഒരുക്കുവാൻ നീ അവന്റെ മുൻപേ പോകണം. ഒരു തലമുറ, ദൈവം തന്ന ഒരു തലമുറയെ മുൻനിർത്തി ഒരു പിതാവിന്റെ പ്രാർത്ഥനയാണ്, ഒരു പിതാവിന്റെ പ്രതീക്ഷയാണ്, ഒരു പിതാവിന്റെ സ്വപ്നമാണ്. എന്താണ്? ഈ പൈതൽ ദൈവത്തിന്റെ പ്രവാചകനാകണം. ഈ പൈതൽ യേശുവിന് മുൻപേ നടക്കുന്നവൻ ആകണം, കർത്താവിന് വഴിയൊരുക്കുന്നവൻ ആകണം. ഞാൻ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, യോഹന്നാനെ പോലെയുള്ള അതിശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാർ ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ദൈവീകമായ പദ്ധതിയുണ്ട്, അതിനൊരു ദൈവീക നിയോഗമുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ മാതാപിതാക്കൾക്കും ചില ഒരുക്കത്തിന്റെ കാലഘട്ടമുണ്ട്. പീരിയഡ് ഓഫ് പ്രിപ്പറേഷൻ ടു റിസീവ് എ ചൈൽഡ്. ദൈവം കൊടുക്കുന്ന ഒരു പൈതലിനെ സ്വീകരിക്കുവാനുള്ള മാതാപിതാക്കളുടെ ഒരുക്കം, അത് ഭൗതികമായ ഒരുക്കമല്ലായിരുന്നു. സക്കറിയാവിന് ദീർഘനാളുകൾ, ഏതാണ്ട് 3-4 മാസക്കാലം സക്കറിയാവിന് മൗനിയായി, ഈ 9 മാസക്കാലം സക്കറിയാവിന് മൗനിയായി ഇരിക്കേണ്ടി വന്നു. മൗനം തീർച്ചയായിട്ടും ദൈവത്തോട് സക്കറിയാവ് സംസാരിക്കാൻ കണ്ട നാളുകളായിരിക്കുന്നിരിക്കണം. ആ മൗനം എന്നുള്ളത് ഒരു ശിക്ഷയേക്കാൾ ഉപരി യോഹന്നാനെ പോലെയുള്ള ഒരു അതിശ്രേഷ്ഠമായ ഒരാളിനെ, ഒരു വൈതലിനെ, യേശുക്രിസ്തുവിന്റെ മുന്നോടിയാണ്, യേശുക്രിസ്തുവിന്റെ സനാപതിയാണ്, അവ അങ്ങനെയുള്ള ദൈവാത്മാവ് നിറഞ്ഞ ഒരു വൈതലിനെ സ്വീകരിക്കണമെങ്കിൽ മാതാവ് മാത്രം ഒരുങ്ങിയാൽ പോരാ, പിതാവും ദീർഘനാളുകൾ പ്രാർത്ഥനയിൽ മൗനത്തിൽ ഒരുങ്ങണം. നമ്മുടെ പഴയ പാരമ്പര്യങ്ങളിലൊക്കെ ഇതുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട അതിശ്രേഷ്ഠമായ അനുഭവങ്ങളിൽ ഒന്നാണ് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനുള്ള മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം. ഒരുക്കം, മൗനം, പ്രാർത്ഥന, മാനസികമായും ആത്മീകമായും ഒരുങ്ങി ഒരു പൈതലിനെ സ്വീകരിക്കുക. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ, തീയതി ഞാൻ ഓർക്കുന്നില്ല, ഈ തലമുറയിൽ പെരുകി വരുന്ന കുറ്റകൃത്യങ്ങൾ, ചെറുപ്പക്കാരിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ തീരെ ചെറിയ കുട്ടികളിൽ പോലും അക്രമ വാസനകളും പ്രവണതകളും പെരുകി വരുന്ന ഒരു കുറിപ്പ് ഞാൻ ഈ അടുത്ത സമയത്ത് കാണുകയുണ്ടായി. അവൾ എന്റെ മനസ്സിൽ കൂടി ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കടന്നുപോയ ചിന്ത ഇതായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, ഈ കുഞ്ഞുങ്ങളുടെ സൃഷ്ടികർമ്മത്തിലും
അത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായി വളർന്നു വരുന്ന സമയത്തും പിറന്നു വീണ മനുഷ്യ സന്തതിയായി വളർന്നു വരുമ്പോഴും ശക്തമായ പ്രാർത്ഥനയുടെ ഒരു പിൻബലം ഇല്ലാതെ പോകുന്നതിൻ്റെ കുഴപ്പമല്ലേ എന്ന് ഓർത്തുപോയി. രണ്ടാമത്, ഈ പിതാവിന് ഈ കുഞ്ഞിനെ കുറിച്ചുള്ള പ്രതീക്ഷ, ഇവനൊരു ദൈവമനുഷ്യനായിരിക്കണം, കർത്താവിൻ്റെ വഴി ഒരുക്കുന്നവനായിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര പേർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആര് വേണേലും ആയിക്കൊള്ളട്ടെ, പക്ഷേ എൻ്റെ കുഞ്ഞ് ഒരു ദൈവ പൈതലാകണം എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധി നമുക്ക് എത്ര പേർക്കുണ്ട്. ഞാൻ രാവിലെ നിറണം പള്ളിയുടെ മുമ്പിൽ കൂടെ അങ്ങോട്ട് വന്നത്, പള്ളിയിൽ രണ്ട് കുർബാനയുണ്ട്. അപ്പൊ ഞാൻ പോരുമ്പോ ആദ്യത്തെ കുർബാന അവിടെ നടക്കും. ഞാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് അമ്മ, വലിയ പ്രായമുള്ള ഒരു അമ്മയൊന്നുമല്ല, ആ ആളിന് പ്രായവും കുറവാ ഉയരവും കുറവാ. ഈ അമ്മ തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ഇടത് കൈയിലും വലത് കൈയിലും ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും കൈ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പള്ളിയിലോട്ട് ഓടിപ്പോകുന്നതാണ് ഞാൻ ആ ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ കാണുന്നത്. ഒരു കുഞ്ഞമ്മയുടെ ദൈവത്തോട് ബന്ധിക്കുവാൻ, ദൈവാനുഭവത്തിൽ ചേർത്ത് നിർത്തുവാനായി ഒരു കുഞ്ഞ് അമ്മ, കുഞ്ഞമ്മയല്ല കുഞ്ഞ് അമ്മ യുടെ പ്രതിബദ്ധത, ഉത്സാഹം. ഈ കുഞ്ഞുങ്ങളൊക്കെ ആര് വേണേലും ആയിക്കൊള്ളട്ടെ പ്രിയരെ. എല്ലാവരും ഇപ്പം പിന്നെ വൈദികരോ സന്യസ്തരോ ഒക്കെ ആയാൽ പറ്റുകയില്ല, ലോകം നിലനിന്ന് പോകണം. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരായി തീർന്നാലും അവരൊരു ദൈവമുള്ള, ദൈവാത്മാവുള്ള, ദൈവബോധമുള്ള ഒരു കുഞ്ഞാകണം. അതിനോട് ബന്ധിക്കാനായി ഞാൻ രാവിലെ കണ്ടൊരു കാഴ്ചയാണ് ഒരമ്മയുടെ ഉത്സാഹം. നീയോ പൈതലേ അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടുന്നു. നീ ഒരു ദൈവത്തിൻ്റെ മനുഷ്യനാകണം, നീ കർത്താവിന് വഴിയൊരുക്കുന്നവനാകണം. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പറയാറുണ്ട്, യോഹന്നാൻ മത്ഥാന യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ വഴിയൊരുക്കുന്നവൻ ആയിരുന്നു എങ്കിൽ ഓരോ വിശ്വാസിയും ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി വഴിയൊരുക്കുന്നവനാകണം എന്ന്. നമ്മുടെ ജീവിതം ഒരു വഴിയൊരുക്കലിൻ്റെ ജീവിതമാകണം, അത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഉള്ള ഒരുക്കലിൻ്റെ ഈ അനുഭവത്തെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മോട് തന്നെ ചോദിക്കണം. ദീർഘകാലം, ഏതാണ്ട് 10-40 വർഷക്കാലം ഈ ഭദ്രാസനത്തെ അനുഗ്രഹമായി നടത്തി ദൈവസന്നിധിയിൽ അണഞ്ഞ് പത്തനാപുരം താബോർ ദേറായിൽ കബറടങ്ങിയിരിക്കുന്ന മാർത്തോമാ ദിവന്യാസ്യോസ് തിരുമേനിയുടെ 48th ഓർമ്മ ദിവസം December 2-3 തീയതികളിൽ പത്തനാപുരത്ത് നടക്കുകയുണ്ടായി. പ്രത്യേകമായ ധൂപാർപ്പണം ഇപ്പോൾ നടത്തുകയാണ്. ശാർദം നേരിയ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും വിശിഷ്ടമുഖം തിരുമിക്കല്ലേ നിന്ദാസന്താവേദിന്മൂല ഗ്രഹങ്ങളും മനോഗുണവും
Srim Sotram Ravim Varshim Manjibohatam Lavnadyo Nidyo Idavidadagaretuvan Adiyangalka Sangadiyakitir Gernami Manmeeraya Ajayarimare Tanike Taranjadukayum Diviyadiyara Thalavare Alangirikayum Avishakarkadana Sambathine Vivijichukudukuvanayi Thande Srivandarathinmel Avare Niyogikayum Cheyta Kartavine Stuthi Tanike Avadutte Dasanum ഞങ്ങളുടെ പിതാവുമായ മാർത്തോമാ ദിവ്യന്യാസിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓഹം കഴിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികളിലും കാലങ്ങളിലും തന്നെ എളിയാതായുസോടുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു കുലവനിയമ്മോസോതുകായ ആയില കൊൽവീ താൽക്കാലികയിൽ നിന്ന് വാങ്ങിപ്പോയി ഓർമ്മ കഴിക്കുന്ന നിന്റെ ദിവ്യദേവസങ്ങളുടെ ആചാര്യന്മാരുടെയും പ്രത്യേക ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ദിവ്യന്യാസിയോസിന്റെയും ഓർമ്മയെ കഴിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു പ്രതിപകരം ചെയ്യുവാനായി നീ വരുമ്പോൾ വെടിപോടെ നിനക്കാചാര്യ വേല ചെയ്തിട്ടുള്ള നിന്റെ സ്നേഹന്മാരുടെയും അറിയിപ്പുകാരുടെയും കൂട്ടങ്ങളിൽ ഭാഗ്യമുള്ള പ്രതിഫലം നീ അവർക്ക് നൽകണമേ അവർ ശുശ്രൂഷിച്ചിട്ടുള്ള നിന്റെ വിശുദ്ധ കൂദാശകളുടെ കൃപനിമിത്തം പാതാളത്തിലെ അതിവേദനകളിൽ നിന്ന് അവരെ നീ സ്വതന്ത്രരാക്കണമേ കൂദാശകൾ മൂലം അവരിൽ സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ആത്മീയ നൽവരങ്ങളിലും ദൈവിക ധ്യാനത്തിലും ഇമ്പപ്പെടുവാൻ അവരെ യോഗ്യരാക്കണമേ കർത്താവേ അവർ ദീർഘദർശിമാരോടുകൂടി ആനന്ദിക്കുകയും സ്നേഹന്മാരോടുകൂടി സ്തുതിക്കുകയും പുണ്യമുള്ള പട്ടക്കാരോടുകൂടി നിന്നെ വാഴ്ത്തുകയും സ്തുതി ജോവാക്കപ്പെട്ട ശുശ്രൂഷക്കാരോടുകൂടെ ഇടപെടാതെ സ്തുതികൾ സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ ഞങ്ങളുടെ സ്തോത്രത്തിന്റെ പ്രധാനാചാര്യനായ യേശുമേശിഹ സ്വർഗീയ ആദിജാതന്മാരുടെ സഭയിൽ പ്രകാശത്തിന്റെ മക്കളോടുകൂടി അവർ നിന്റെ തിരുമുൻപാകെ കാണപ്പെടുമാറാകണമേ അവരോടുകൂടി നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും എന്ന് വന്നേക്കും നാം കൈക്കൊള്ളുമാറാകട്ടെ ദൈവം സൃഷ്ടിച്ച മുടികൾ മുടഞ്ഞവർ നിരനിരയായി
വിശ്വാസികളായ നിന്റെ ജനങ്ങൾക്ക് പാപപരിഹാരം നൽകണമേ. നിന്റെ ഇടവകയുടെ തെറ്റുകളെ ക്ഷമിക്കണമേ. ധനവാന്മാരെ ദാനശീലരാക്കണമേ. അനാഥരെയും അഗതികളെയും വിധവകളെയും ആരുപോലും ഇല്ലാത്തവരെയും പോറ്റി പുലർത്തണമേ. വാർദ്ധക്യത്തിലായിട്ടുള്ളവരെ താങ്ങണമേ. ദൂരെയും ചാരയുമായി ചിതറി പാർക്കുന്നവരെ നിന്റെ കരുണയുടെ ചെറു കീഴിൽ മറക്കണമേ. ആവശ്യക്കാരുടെ കുറവുകൾ പരിഹരിക്കണമേ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാവുകായിരിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഓശോ വാവുകോല സുബാലവൽ ഹരിനോ വരുമീൻ പുരലിയിലേറ്റമുണർച്ചവരുത്തി ദിനകരനുടെ നടി വന്നരുളിടുമെന്നറിയിച്ചിടൂ. നിധിമകാകന്നാഥനു മുമ്പായി ഫസുരധാര വന്നു പുരോഹിത പവനേസ്കറിയാ തന്നുടെ സുധനായി സുധജനത്തിൽ മൂകത നീങ്ങിയ ശേഷം കെട്ടൊഴിവായൊരു നാവാൾ തെളിവോടീശനെ വാഴ്ത്തി തന്നാൾ പേരായോനെ വിട്ടൊരു നാഥ സദ്വജനത്തിൽ സരണിയിൽ ഞങ്ങളെ നിർത്തിയിടണമേ. എന്റെ വാത്സല്യമുള്ളവരും സഹോദരങ്ങളുമേ, നമ്മുടെ കർത്താവിന്റെ പാപപരിഹാരപ്രദമാകുന്ന ഈ ബലിപീഠത്തിൽ നിന്ന് നിങ്ങളേവരും പ്രാപിച്ചിട്ടുള്ള വാഴുകളോടും അനുഗ്രഹങ്ങളോടും വഴിയാകാരങ്ങളോടും കൂടി പരിശുദ്ധ തൃത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലെ പോകുവേ. ദുരസന്മാരോടുകൂടി സമീപസ്ഥന്മാരും മരിച്ചവരോടുകൂടി ജീവനുള്ളവരും കർത്താവിന്റെ ജയമുള്ള സ്ലീപായ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ റോഷമായാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ പരിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കുകയും നിങ്ങളുടെ പാപങ്ങളെ മോചിക്കുകയും വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയിട്ടുള്ളവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയും ദാസനുമാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകൾ ലഭിക്കുവാൻ ഇടയാകട്ടെ. നിങ്ങളോ സന്തോഷിച്ചാനന്ദിച്ച് സമാധാനത്താലേ പോകുവേ. എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുവേ. യഹോവാ എന്റെ ഇടയനാകുന്നു. യഹോവാ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. വചനങ്ങളിൽ അവരുടെ കിടത്തുന്നു, സ്വസ്ഥതയുള്ളവരത്തിൻ്റെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ നടത്തിക്കുന്നു, തിരുനാമനിമിത്തമെന്നെ നീതിപാദങ്ങളിൽ നടത്തുന്നു. ഒരു താഴെ കൂടി നടന്നാലും ഞാനൊരിടത്തും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾക്കാകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയേണ്ടുകൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
നന്മയും കരുണയും ആവിന്റെ പിന്തുടരുന്നു. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുന്നു. ദൈവമേശത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആശുള്ള അപ്പോൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശീലിക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്. പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജു ശക്തിയും മതവും ോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ളവരുമാരേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴെപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ഏക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും അല്പസമയം ഇവിടെ ഇരിക്കാം. അഭിവന്യ തിരുമേനിയുടെ അനുവാദത്തോടു കൂടി എല്ലാവർക്കും ഒരു വാക്ക് നന്ദി അറിയിക്കുവാൻ തക്കവണ്ണം ഈ അവസരം പ്രത്യേകമായി വിനിയോഗിക്കുകയാണ്. അഭിവന്യ ഇടാമത്രാപ്പലത്ത തിരുമനസ് ഇന്ന് നമ്മുടെ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വിശുദ്ധ ബലിയർപ്പിക്കുകയും അതിനെ തുടർന്ന് നമ്മുടെ ആഗ്രഹ സാഫല്യമായ പാഴ്സനേജിൻ്റെ കുദാശാകർമ്മം നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഇതിലെല്ലാം ദൈവത്തിൻ്റെ അളവറ്റ കൃപ വ്യാപരിച്ചതുകൊണ്ടാണ് നമുക്കിപ്രകാരം ഒരുമിച്ച് കൂടുവാനും ഇക്കാര്യങ്ങളൊക്കെ നടത്തപ്പെടുവാനും തക്കവണ്ണം ഇടയാകുന്നത്. അതുകൊണ്ട് ആദ്യമേ തന്നെ പരമകാരുണ്യനായ ദൈവത്തിൻ്റെ തൃപ്പാദത്തിങ്കല് നന്ദി അർപ്പിക്കുകയാണ്. കാരണം പാഴ്സനേജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ആരംഭിച്ചു. വളരെ താമസമില്ലാതെയാണ് കോവിഡിൻ്റേതായിട്ടുള്ള പ്രതികൂലതകൾ വരികയും ആളുകൾക്ക് വിശ്വാസികൾക്ക് പള്ളിയിൽ വരാത്ത ഒരു സാഹചര്യമുണ്ടായി. മറ്റു ചില പ്രതീക്ഷകളൊക്കെ ഇതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പണം ലഭിക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നെങ്കിലും അതെല്ലാം അസ്തമിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വലിയ കൃപയുള്ളതുകൊണ്ട് ഇത് കോണ്ടാക്ട് വർക്ക് കൊടുത്തു. അതിൻ്റെ ഓരോ ഘട്ടവും പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഭവനങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ എല്ലാവരും അക്കാര്യങ്ങളിൽ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചതുകൊണ്ട് അത് ഇത്രത്തോളം പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി. നമ്മുടെ ഇടവാങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ കുദാശകർമ്മം നിർവഹിക്കപ്പെടണമെന്നുള്ളത് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ, ഈ കോവിഡ് കാലഘട്ടത്തിൽ നമുക്ക് പരിമിതമായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തി മാത്രമേ ഇത് നടത്തുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. എങ്കിൽ തന്നെയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുവാൻ തക്കവണ്ണം സാധിക്കുന്നതിൽ ദൈവത്തെ സ്തുതിക്കുക. അഭിമന്യ ഇടവമിത്രാപോലത്തെ തിരുമനസ്സിനോട് ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഈ കുദാശകർമ്മം നിർവഹിക്കണമെന്ന് ആഗ്രഹമറിയിച്ചപ്പോൾ തിരുമേനി വളരെ സന്തോഷത്തോടുകൂടി ആ ക്ഷണം സ്വീകരിക്കുകയും നമ്മുടെ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വിശുദ്ധ ബലിയർപ്പിച്ച് അതോടൊപ്പം തന്നെ ഈ പാഴ്സനേജിൻ്റെ കുദാശകർമ്മം നിർവഹിക്കുകയും ചെയ്യുകയാണ്. അഭിമന്യ തിരുമേനിയോടുള്ള നന്ദിയും സ്നേഹവും ഇടവകയുടെ നാമത്തിൽ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. നമ്മുടെ ഇടവകയുടെ ഏറ്റവും പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠനാണ് ബഹുമാനപ്പെട്ട അപ്പൂച്ചൻ. ദീർഘകാലം നമ്മുടെ ഇടവകയെ നയിച്ചു. ഇടവകയുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അപ്പൂച്ചൻ്റെ സാന്നിധ്യം പ്രാർത്ഥനയും ഉണ്ടാവണം എന്നുള്ളത് ഒരു ആഗ്രഹമായിട്ട് അറിയിച്ചപ്പോൾ അപ്പൂച്ചനും വരാമെന്ന് സമ്മതിച്ചു. ബഹുമാനപ്പെട്ട അലക്സാണ്ടർ ഇബ്രാഹിമച്ചനും നമ്മുടെ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഈ കുദാശയ്ക്ക് നേതൃത്വം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട അപ്പൂച്ചനോടുമുള്ള നന്ദിയും സ്നേഹവും ഇടവകയുടെ നാമത്തിൽ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശമ്മാശൻ എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമ്മുടെ ഇടവാങ്ങളോട്, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ, ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഇടവാങ്ങളുടെ വലിയ സഹായമുള്ളത് കൊണ്ടാണ് ഇത് ഇത്രത്തോളം പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം ഇടയായത്. രണ്ട് 30 ലക്ഷത്തിൽ അധികം രൂപ ഇതിൻ്റെ നിർമ്മാണ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിലവാകുകയുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം ഇടവാങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണങ്ങൾ കൊണ്ട് ആണ് നടത്തുവാൻ തക്കവണ്ണം ഇടയായത്. പ്രത്യേകിച്ച് ഇതിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭവനങ്ങളിലേക്ക് കടന്നു എന്ന് ഇക്കാര്യങ്ങൾ അറിയിക്കുമ്പോൾ ഇല്ലായ്മയിൽ നിന്നാണെങ്കിലും അനേകരെ അവർക്ക് കഴിയുന്നതിൻ്റെ പരമാവധി സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ഈ കാര്യങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ഇടയാണ്.
ദൂരദേശ ആളുകളെ ഫോണിൽ വിളിച്ച് അറിയിക്കുമ്പോഴും അവരും കേരളത്തിന് പുറത്തും ഇന്ത്യയ്ക്ക് പുറത്തുമുള്ള ആളുകളൊക്കെ ഇക്കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസവും കുറച്ച് പൈസ നമുക്ക് കടമുണ്ട്, അത് ആവശ്യമാണ് എന്നുള്ളത് വാട്സപ്പിൽ കൂടിയൊക്കെ അറിയിച്ചപ്പോൾ വിദേശത്തുനിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിലെ പല കുടുംബങ്ങളും പ്രതീക്ഷിച്ചതിൽ കൂടുതലായിട്ടുള്ള തുകകൾ ആ കാര്യങ്ങൾക്ക് സംഭാവനകൾ നൽകി. പേരുകൾ ഇപ്പോൾ പ്രത്യേകമായിട്ട് അനൗൺസ് ചെയ്യുന്നില്ല, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളുടെ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കമ്മിറ്റി അംഗങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഈ കാര്യങ്ങൾ നിർമ്മാണ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കമ്മിറ്റി അംഗമായിരിക്കുന്ന ജെയിംസ് അച്ചാൻ കൂടുതലായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ മേൽനോട്ടം നയിക്കുക കടന്നു വരികയുണ്ടായി. പ്രിയപ്പെട്ട ജെയിംസ് അച്ചാനോടും എല്ലാ കമ്മിറ്റി അംഗങ്ങളോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ഇതിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ നിർവഹിച്ചത് രേവതി കൺസ്ട്രക്ഷനാണ്. അതിൻ്റെ ചുമതല വഹിക്കുന്ന പ്രശാന്തിനോടും അതിൻ്റെ എല്ലാ പ്രവർത്തകരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറും കാര്യങ്ങളും ചെയ്തു തന്നത് ഷാജി ആണ്. അദ്ദേഹത്തിനോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം പള്ളി പരിസരമൊക്കെ വൃത്തിയാക്കുവാൻ തക്കവണ്ണം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് അല്പം പ്രയാസമൊക്കെ ഉണ്ടായപ്പോൾ എന്നോടൊപ്പം ചേർന്ന് നിന്ന് കാര്യങ്ങളിൽ ഇടവ ഭവനങ്ങളിലേക്കൊക്കെ അടങ്ങി എല്ലുകയും സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടൊക്കെ സമീപിക്കുകയൊക്കെ ചെയ്യുവാൻ എന്നോടൊപ്പം നിന്നത് ഇടവകയുടെ ട്രസ്റ്റി ആയിരിക്കുന്ന ട്രസ്റ്റിയും അതോടൊപ്പം തന്നെ ബെഞ്ചമിനുമാണ്. ഇവർ രണ്ടുപേരുടെയും ആ ഒരു അധ്വാനത്തെ പ്രത്യേകമായിട്ട് എടുത്തു പറയണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഒത്തിരി കാര്യങ്ങളിലൊക്കെ വ്യാപൃതമായിരിക്കുന്ന അവസരത്തിലും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഭവനത്തിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ ട്രസ്റ്റി അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ഇക്കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബെഞ്ചമിൻ ഒരു പ്രധാന ശുശ്രൂഷകൻ എന്നുള്ളതിൽ അപ്പുറമായിട്ട് ഈ ഇടവകയിലെ എല്ലാ കാര്യങ്ങളിലും ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി അധ്വാനിക്കുകയുണ്ടായി. ബെഞ്ചമിനോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി എല്ലാവരുടെയും നാമത്തിൽ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ഇതിനായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ളതും അധ്വാനങ്ങളും എല്ലാം നൽകി സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. കൂടുതൽ ആളുകളുടെ പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. ഒരിക്കൽ കൂടി ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടെങ്കിൽ ദയവായി ക്ഷമിക്കണമേ എന്നറിയിച്ചുകൊണ്ട് എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് സാധാരണയായിട്ട് നൽകുന്ന ഒന്ന് രണ്ട് സമ്മാനങ്ങളും കാര്യങ്ങളും ഈ അവസരത്തിൽ നിർവഹിക്കുകയാണ്. അവരുടെ പേരുകൾ വിളിക്കുന്ന മുറയ്ക്ക് ദയവായിട്ട് അവർ കടന്നു വരണം. പുന്നത്തനമാർ ദേവന്യാസിയസ് മെമ്മോറിയൽ അവാർഡ് 10-ാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന അവാർഡ്. ടാനിയ മറിയൻ മാത്യു പുത്തൻപറമ്പിൽ ജോസ് മാത്യുവിൻ്റെ മകളാണ്, പ്രിയപ്പെട്ട അച്ഛൻ കടന്നു വരിക. യോഹന്നാൻ വർഗീസ് കുഴിക്കണ്ടത്തിൽ ബി ആ യോഹന്നാൻ വർഗീസിൻ്റെ മകളാണ്, കുഴിക്കണ്ടത്തിൽ യോഹന്നാൻ വർഗീസിൻ്റെ മകളാണ് പ്രിയപ്പെട്ട മകള് കടന്നു വരിക. എല്ലാവിധമായിട്ടുള്ള അനുമോദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടവക സഹായ നിധി വഞ്ചികയുടെ ഏറ്റവും കൂടുതൽ തുക നൽകിയ കുടുംബാംഗങ്ങൾ പി ജേക്കബ് തോമസ് സേവൻ ഗാർഡൻ പുരയ്ക്കൽ 1-ാം സ്ഥാനം നേടുകയുണ്ടായി. അതിനുള്ള സമ്മാനം ഇപ്പോൾ നൽകുന്നു. പി സി ചാക്കോ വാണിയപ്പുരയ്ക്കൽ 2-ാം സ്ഥാനം നേടുകയുണ്ടായി. ജോൺ ബി വർഗീസ് പുത്തൻപറമ്പിൽ 3-ാം സ്ഥാനം നേടുകയുണ്ടായി. മൂന്ന് പേരെയും പ്രത്യേകമായി ക്ഷണിക്കുന്നു. അവർക്കുള്ള ഇടവകയുടേതായിട്ടുള്ള സന്തോഷവും ഈ അവസരത്തിൽ സമ്മാനവും അറിയിക്കുന്നു. നമ്മുടെ ഇടവകയിലെ ബഹുമാനപ്പെട്ട അലക്സാണ്ടർ പി ജോർജ് സാറ് സംസ്ഥാന മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുകയുണ്ടായി. ഒരു വാക്ക് ബഹുമാനപ്പെട്ട ജോൺസ് സാർ പറഞ്ഞതിന് ശേഷം അലക്സാണ്ടർ ജോർജ് സാറിന് ഈ ഒരു ഇടവകയുടെ അനുമോദനം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ജോൺസ് സാറിനെ പ്രത്യേകമായിട്ട് ക്ഷണിക്കും. ഭദ്രാസനത്തിന്റെ സെക്രട്ടറിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന പ്രിയങ്കരനായ പൂച്ചൻ, ഈ ഇടവകയുടെ സാരഥ്യം വളരെ ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം കൈകാര്യം ചെയ്യുന്ന നമ്മളുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ, ഇന്ന് അനുമോദനാർഹനായി തീർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അലക്സാണ്ടർ ജോർജ് സാറ്, ഞങ്ങൾ കൊച്ചുമോൻ എന്ന് വിളിക്കും സാറ്, ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇത് ഇടവകയെ സംബന്ധിച്ച് ഒരു വലിയ അനുഭവത്തിൻ്റെ നിമിഷമാണ്.
കാരണം എരതോട് വിയപുരം പള്ളി എന്നിങ്ങനെ ആ ദേവാലയത്തെക്കുറിച്ച് അഭിവിന്ദ തിരുമേനി പ്രസംഗ മധ്യേ പറഞ്ഞു. ഇവിടെയുള്ള ആത്മീയ ശുഷ്കാന്തി എന്ന് പറയുന്നത് മറ്റൊരിടവകയിലും കാണാൻ സാധിക്കാത്ത തരത്തിൽ ഉന്നതവും ശ്രേഷ്ഠവും. എന്നാൽ അതേപോലെ തന്നെ ഈ ദേവാലയത്തെ ധന്യമാക്കി നിർത്തുന്നത് ഈ ദേവാലയത്തിൽ കൂടി വരുന്ന ഈ തലമുറയിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഓരോരുത്തർക്ക് എത്തിച്ചേരുവാനായിട്ട് ദൈവം ഒരുക്കുന്ന ആ വലിയ സന്ദർഭത്തെയാണ് ഈ ആത്മീയമായ കൂടിവരവ് കൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ പെർഫോമേഴ്സിനെ കുറിച്ച് രണ്ട് നിർവചനങ്ങൾ, അതായത് ഈ ലോകത്തിൽ ആക്കിയിരിക്കുന്ന മനുഷ്യന് കൊടുത്തിരിക്കുന്ന താലന്തുകളെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. താലന്തുകളെ കുറിച്ചല്ലാതെ പൗലുസ്ലിഹ പറയുന്ന ഗലാത്യർ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന ഒരു സെന്റൻസിനകത്ത് ഒരു വാചകത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നു, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും, ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും. ദീസ് ആർ ടു ഡിഫറെന്റ് സ്കൂൾസ് ഓഫ് ആക്ടിവിറ്റീസ്, ടു ഡിഫറെന്റ് ഫിലോസഫി ഓഫ് ആക്ടിവിറ്റീസ്. രണ്ട് ദാർശനിക, രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്നവരെയാണ് പൗലുസ്ലിഹ അവിടെ വിവക്ഷിക്കുന്നത്. ധാരാളമായി പ്രവർത്തിക്കുന്ന വിതയ്ക്കുന്നവരെ ധാരാളമായി കൊയ്യും, ലോഭമായി പ്രവർത്തിക്കുന്ന വിതയ്ക്കുന്നവരെ ലോഭമായി കൊയ്യും. ഞാൻ കൊച്ചുമോനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ധാരാളമായി വിതച്ചു, ധാരാളമായി കൊയ്യുന്നു. അവിടെ ഒരു ലോഭവും കൊച്ചുമോൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. വള്ളക്കാലി സ്കൂളിൽ പ്രധാനാധ്യാപകനായിരിക്കുന്നതായ സമയത്ത് അവിടെ ആ സ്കൂളിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്നാൽ പരമല സെമിനാരി എം ഡി സ്കൂൾ എൽ പി സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിട്ട് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്ത് അവിടെ നിയോഗിച്ചതിന് ശേഷം അദ്ദേഹം ഏറ്റെടുത്ത ആ ഒരു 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 സ്കൂളിൻ്റെ പിതൃത്വം, ആ പിതൃത്വം അദ്ദേഹത്തിൽ സുരക്ഷിതമായിരുന്നു. കൊച്ചുമോൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആ സ്കൂളിനെ മേന്മയിലേക്കും സമൃദ്ധിയിലേക്കും വളർത്തിക്കൊണ്ടുവരുവാൻ പര്യാപ്തമായി എന്നുള്ളത് കണ്ണുകൊണ്ട് കണ്ട് മനസ്സുകൊണ്ട് ആസ്വദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ആ സ്കൂള് ഒത്തിരി ഒത്തിരി ഉയർന്നു. അവിടേക്ക് കുട്ടികൾ കടന്നു വരുവാനായിട്ട് വൈമുഖ്യം കാണിച്ച സമയത്ത് ആ കുട്ടികളെ തന്നിലേക്ക് ആകർഷിച്ച് അവിടുത്തെ ഒരു ഹെഡ്മാസ്റ്റർ, അവിടുത്തെ ഒരു പ്രിൻസിപ്പല് ഇന്ന രീതിയിലുള്ള ആളാണ് എന്ന് പൊതുജനത്തിന് ബോധ്യം വന്നപ്പോൾ ആ സ്കൂളിലേക്ക് കുട്ടികളെ വിട്ടു. ആ കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അധ്യാപകരെ കൊണ്ട് പഠിപ്പിച്ചേ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. അങ്ങനെ അവർ പഠിപ്പിച്ചു, അങ്ങനെ ആ സ്കൂള് ഉയർന്നു. ആ സ്കൂളിന് ഒത്തിരി ഭൗതികമായ നേട്ടങ്ങൾ സൃഷ്ടിച്ചെടുക്കാനായിട്ട് കൊച്ചുമോന് സാധിച്ചു. അതുകൊണ്ടാണ് ധാരാളമായി വിതച്ചു, ധാരാളമായി കൊയ്യുന്ന ഈ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എല്ലാ പ്രസിഡന്റ്മാർക്കും എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും അതുണ്ടായി ഇരിക്കാം, എന്നാലും പ്രത്യേകിച്ചൊരു ഒരു ഒരു പ്രത്യേകതയുണ്ട്. 2016 ഓബ്രി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അമേരിക്കൻ സർവകലാശാലയിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ആ ഗ്രാജുവേഷൻ്റെ ആ സന്തോഷത്തിൽ ആ കുട്ടി ഒബാമയ്ക്കൊരു കത്ത് എഴുതി. ഡിയർ പ്രസിഡന്റ്, I am happy to inform you that I am getting the graduation degree today. Mahanaya President, enikinna American University graduation pradanam cheyya. Adeham aa kuttiyoda kathine ella kathukalkkum Obama raathriyude yamangalil irunna ella kathukalkkum marubadi aikkade adeham uranguna oru swabhavakaranalla. ഈ കുട്ടിക്കും ഒരു മറുപടി എഴുതി. ആ മറുപടിയിൽ അദ്ദേഹം സൂചിപ്പിച്ച രണ്ട് വാക്യങ്ങളുണ്ട്. ഇൻ യുവർ അച്ചീവ്മെന്റ് ഐ അപ്രീഷിയേറ്റ് ഇയേഴ്സ് ഓഫ് ഹാർഡ് വർക്ക് യു ഹാവ് പുട്ട് ഇൻ. ഈ ഒരു നേട്ടത്തിന് വേണ്ടി നീ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നീ സംഭരിച്ചു വെച്ചതായ നിന്റെ പ്രയത്നങ്ങളെ, നീ കൾട്ടിവേറ്റ് ചെയ്ത നിന്റെ ആ കഠിനാധ്വാനത്തെ ഞാൻ മുക്തകണ്ഠം അനുമോദിക്കുന്നു. അത് നിന്റെ പേഴ്സണൽ എബിലിറ്റി. നീ നിന്റെ ജീവിതത്തിൽ നീ കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന
കഠിനാധ്വാനം പറയുന്ന ആ പ്രക്രിയയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. എന്നാൽ ആ സെന്റൻസ് തീർക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു കാര്യം കൂടി അവിടെ ഓർമ്മിപ്പിച്ചു. ഐ ഓൾസോ അപ്രീഷിയേറ്റ് ദ പീസ് ഓഫ് മൊസൈക് യു ഹാവ് മെയ്ഡ് with your friends in your classroom of 2016 obama aa kuttiyodu paranju njan adul upiri aayittu ninne anumodikkunnathu there is a piece of mosaic namakariya namme ee mosaic inde pratheekatha polish cheyyum thorum adinte brightness koodi koodi varum the piece of mosaic you make in along with your friends in the classroom of 2016 2016-ലെ നിന്റെ ക്ലാസ് മുറിയിൽ ഇരുന്ന് നിന്റെ കൂട്ടുകാരോടൊപ്പം നീ ചേർന്ന് നിന്ന് നീ സൃഷ്ടിച്ചെടുത്ത മൊസൈക്കിനെ ഞാൻ വാല്യൂ ചെയ്യുന്നു. പ്രിയപ്പെട്ട കൊച്ചുമോനെ, നിന്റെ ജീവിതത്തിലും ഇതൊരു വലിയ സന്ദർഭമായിരിക്കട്ടെ. നീ നിന്റെ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, നീ നിന്റെ കൂട്ടുകാരോട് ചേർന്ന് നിന്നുകൊണ്ട്, നിന്റെ അധ്യാപകരോട് ചേർന്ന് നിന്നുകൊണ്ട്, നിന്റെ എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് നീ സൃഷ്ടിച്ചെടുത്ത മൊസൈക്ക്, ആ മൊസൈക്കിന്റെ ബ്രൈറ്റ്നസ് വേറെ ആർക്കും നിഷേധിക്കാനായിട്ട് സാധ്യമല്ല. ആ മൊസൈക്കിന്റെ ബ്രൈറ്റ്നസ്സിൽ നിനക്ക് ഉയരങ്ങളിലേക്ക് പോകുവാൻ യഹോവയായ ദൈവം കൊച്ചുമോനെ സഹായിക്കട്ടെ, ഈ അലക്സാണ്ടർ പി ജോർജ് സാറിനെ സഹായിക്കട്ടെ എന്ന് ഞാൻ മുക്തകണ്ഠം പ്രാർത്ഥിക്കുന്നു. അതിന്റെ പിറകിൽ പ്രവർത്തിച്ച അങ്ങയുടെ ആ കഠിനാധ്വാനത്തിന്, ബരാക് ഒബാമയോട് ചേർന്ന് നിന്നുകൊണ്ട് കഠിനാധ്വാനത്തിന്റെ ആ ശ്രേഷ്ഠമായ ആ ഉത്കടമായ ആ മഹത്വത്തെ ഞാൻ ആദരിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഇടവകയെ സംബന്ധിച്ച് ഇത് വലിയ നിമിഷം, ഇതൊരു വലിയ നിമിഷമാണ്. ഇത് എത്ര സൃഷ്ടി, എങ്ങനെയുള്ള ഒരു ഇടവക, ഇത് സാധാരണക്കാരുടെ ഒരു ഇടവക മാത്രമാണ്. സാധാരണക്കാരാണ് ഇവിടെയുള്ളത്, കൃഷിക്കാരാണ് ഇവിടെയുള്ളത്, സാധാരണ ജോലിക്കാരാണ്, സാധാരണ തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. പക്ഷെങ്കിൽ ആ ഇടവകയ്ക്ക് ഇത്രമാത്രം മഹത്വം സൃഷ്ടിക്കാനായിട്ട് ദൈവം ഓരോരുത്തരെയും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാനായിട്ട് സാധ്യമല്ല. ഈ ഇടവക ഈ കൊച്ചുമോനിലൂടെ ഇന്ന് നേടിയെടുക്കുന്ന ഈ സാമൂഹികമായ അംഗീകാരത്തെ ഞങ്ങൾ കൊച്ചുമോന്റെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുക. ബിക്കോസ് ഹീസ് എ പേഴ്സൺ റെസ്പോൺസിബിൾ ഫോർ ഇറ്റ് എന്നെയും എന്റെ ഇടവകയെയും ഇത്രമാത്രം പ്രൗഢം ഗംഭീരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം യഹോവയായ ദൈവമേ, നീ കൊച്ചുമോനെ എടുത്ത് ഉപയോഗിച്ചതിൽ ഞങ്ങൾ മുക്തകണ്ഠം യഹോവയെ സ്തുതിക്കുന്നു. കൊച്ചുമോനെ, നിനക്ക് ഇടവകയുടെ എല്ലാ പ്രാർത്ഥനകളും ഇടവകയുടെ എല്ലാ ആശംസകളും ഞങ്ങൾ നേരുകയും ഈ സമയത്ത് ദൈവം നിനക്ക് കൂടുതലായിട്ട് അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇടവകയുടെ സുദിനം ദേശത്തിന്റെ സുദിനമാണ്, ഇതൊരു ദേശത്തിന്റെ സുദിനമാണ്. എരതോട് വിയോരം ഭാഗത്ത് നിന്ന് സംസ്ഥാന അവാർഡിന് വേണ്ടി ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്, അത് അതിന്റെ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാ, എന്തെല്ലാം ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു പ്രധാന ഒരു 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 ആളിനെ ഒന്ന് തെരഞ്ഞെടുക്കുന്നത്, എത്രയെത്ര ക്രൈറ്റീരിയ, എത്രയെത്ര മാനദണ്ഡങ്ങൾ അതിനകത്ത് പാലിച്ചിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ഇത് ദേശത്തിന്റെ സന്തോഷമാണ്. ഈ ദേശത്തിന്റെ സന്തോഷത്തിൽ എനിക്ക് ബസ് പ്രിൻസിപ്പൽ അവാർഡ് കിട്ടിയപ്പോഴും അത് പത്രങ്ങളിലെല്ലാം വന്നു. വന്നപ്പോഴേ ഈ ദേശാഭിമാനി പത്രത്തിലും അത് വന്നു. അങ്ങനെ വന്ന് ഞാൻ കോട്ടയത്തെ ബെസിലിസ് കോളേജിലിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പിന്നെ വീട്ടിൽ ജോലിക്കുണ്ടായിരുന്ന ഒരു കൊച്ചുകർക്കൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അവൻ സാധാരണ തൊഴിലാളിയാണ്, കണ്ടത്തിൽ പണിയെടുക്കുന്നവനാണ്, മണ്ണ് വാരുന്നവനാണ്. പക്ഷെങ്കിൽ അവൻ വീട്ടിൽ വന്ന് അവൻ എൻ്റെ അപ്പ അച്ചാച്ചിയോട് എൻ്റെ നമ്പർ ചോദിച്ച് എന്നെ ഒന്ന് വിളിച്ച നിമിഷം എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അവരെ വിളി കൊച്ചുകർക്കൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ പത്രത്തിൽ വന്ന ഈ കാഴ്ച കണ്ടുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, സാറേ ഞങ്ങൾ അഭിമാനിക്കുന്നു. കൊച്ചു മേപ്പാടത്ത് നിന്ന് ഒരാൾക്ക് ഒരു ബസ് പ്രിൻസിപ്പൽ അവാർഡ് കിട്ടിയപ്പം അതുപോലെ കൊച്ചുമോനോടും ഞങ്ങൾ പറയുന്നു, ഇതാണ് ദൈവം നിനക്കൊരുക്കിയിരിക്കുന്നത്. ദേശം സന്തോഷിക്കുന്നു, ഈ സംസ്ഥാനം സന്തോഷിക്കുന്നു. അങ്ങനെ എല്ലാ പ്രകാരത്തിലും അഭിയെന്ന തിരുമനസ് കൊണ്ട് ഇവിടെ എഴുന്നള്ളേ. തിരുമനസ്സിന് എന്ത് സന്തോഷമാണ്, തിരുമനസ്സിന് നേതൃത്വം കൊടുക്കുന്നതായ ഒരു ഭദ്രാസനത്തിൽ നിന്ന് ഇതുപോലെയുള്ളതായ അംഗീകാരമുള്ളതായ അംഗീകരിക്കപ്പെടേണ്ട വ്യക്തികൾ ഉള്ള ഒരു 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 ഭദ്രാസനത്തെയാണ് തിരുമേനി കൈക്കുമ്പിളിൽ സൂക്ഷിച്ച് യഹോവയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ദൈവം തിരുമേനിക്ക് ഇതുപോലെയുള്ള ധാരാളം ധാരാളം സന്തോഷ നിമിഷങ്ങളെ പ്രദാനം ചെയ്യുവാനായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ
സ്ഥലങ്ങളിലാക്കിയിരിക്കുന്ന ഈ ദേവാലയങ്ങളിൽ നിന്നൊക്കെ ദൈവം അതിനുള്ളവർ യോഗ്യരായവരെ സൃഷ്ടിച്ചെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുമേനിയുടെ കരങ്ങളിൽ നിന്ന് കൊച്ചുമോനി ഇത് ലഭിക്കുമ്പോൾ ഇത് സഭയുടെ അംഗീകാരമാണ്, ഇത് ഇടവകയുടെ അംഗീകാരമാണ്, ഇത് ദേശത്തിൻ്റെ അംഗീകാരമാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്നു. പട്ടണത്തിൽ വാർത്ത ഉണ്ടാകുന്ന തന്നെ ഞാൻ പ്രിയപ്പെട്ട കൊച്ചുമോനെ വിളിച്ച് സ്നേഹവും സന്തോഷവും അറിയിച്ചു. ഗവൺമെന്റ് സാർ പറഞ്ഞ പോലെ ഒരു സംസ്ഥാനത്ത് ആയിരക്കണക്കിന് അധ്യാപകർ പ്രവർത്തിക്കുന്നിടത്തുനിന്ന് വിരലേൽ ഉണ്ടാവുന്നവരെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നുപോയി. പരിമല സെമിനാരിയുടെ ക്യാമ്പസിലുള്ള ആ സ്കൂളിലാണല്ലോ ഇപ്പം കൊച്ചുമോൻ ഹെഡ്മാസ്റ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങളെയെല്ലാം ദൂരെ നിന്നുകൊണ്ട് വീക്ഷിക്കാൻ എനിക്കും അവസരമുണ്ട്. എൻ്റെ പൂർണ്ണ വിശ്വാസം പരിമല സെമിനാരിയുടെ ക്യാമ്പസിലുള്ള പരിശുദ്ധൻ്റെ കവറിനടുത്തുള്ള സ്കൂളിലെ അധ്യാപകനായി ഹെഡ്മാസ്റ്ററായി സത്യസന്ധമായി വിശ്വസ്തയോടെ പ്രവർത്തിച്ചുകൊണ്ട് ദൈവകൃപയും പരിശുദ്ധനായ തിരുമേനിയുടെ മധ്യസ്ഥതയും ഇതിനൊരു മുഖാന്തരമായി ഞാൻ കാണുന്നു. ദൈവഗതമെങ്കിൽ ഒരു നാഷണൽ അവാർഡോടെ കിട്ടാൻ ദൈവം കൊച്ചുമോനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഇടവകളായിട്ടുള്ള ഈ പാരിതോഷികം ഏറെ അഭിമാനത്തോടും ആദരവോടും പ്രിയപ്പെട്ട കൊച്ചുമോന് നൽകാം. കോവിഡിൻ്റെ കാലമായതുകൊണ്ട് നിങ്ങൾ ലൈനായിട്ട് വന്ന് നേർച്ചയിട്ട് പിരിഞ്ഞു പോകാം. കൂതാശയ്ക്കും അവിടെ തിങ്ങിക്കൂടി നിൽക്കാതെ സൗകര്യമായ സ്ഥലത്ത് നിന്നുകൊണ്ട് കൂതാശയിലും സംബന്ധിക്കാം. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പാഴ്സനേജ് ഈ കാലഘട്ടത്തിൻ്റെ ഒരടിയന്തര ആവശ്യമാണ്. അതിന് നമ്മുടെ സുനിലച്ഛൻ നേതൃത്വം വഹിച്ചു. നിങ്ങളെല്ലാവരും അച്ഛനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കേട്ടുകൊണ്ടും ഇരിക്കുകയായിരുന്നു. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും ഇല്ലാതെ പ്രതീക്ഷയ്ക്കപ്പുറമായി നിങ്ങളെല്ലാവരും സഹായിച്ചു. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾക്ക് ദൈവം പ്രതിഫലം തരട്ടെ. മനോഹരമായ, ഞാൻ ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ എങ്കിലും മനോഹരമായിട്ടത് തോന്നുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഞാൻ വന്ന് അച്ഛനോട് ചെറിയ കാര്യം പറഞ്ഞു, ഈ നമ്മുടെ ശവക്കോട്ടയോടെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ഇടണം. ഇപ്പം അതെല്ലാം കാട് പിടിച്ചും ഒക്കെയുള്ള അവസ്ഥയിലാണ്. ടൈലും ഇതൊന്നും ഇടണമെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ കാടെല്ലാം തളിച്ച് നല്ല അഞ്ചാറ് ചെടികളൊക്കെ അതിൻ്റെ നാലു ചുറ്റും ഒക്കെ വെച്ച് സുനിലച്ഛൻ പോകുന്നതിന് മുമ്പ് കൈപ്പുണ്യം ഉണ്ടെങ്കിൽ ചെടിയൊക്കെ വളരട്ടെ, രണ്ട് ചെടിയൊക്കെ വെച്ചിട്ടേ പോകാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. വാത്സല്യമുള്ളവരെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങൾക്കുള്ളവരെയും നിങ്ങൾക്കുള്ളതിനെയും ദൈവം സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടുള്ള ലോകാശ്വാസവും ലോകമേ എന്നും കേട്ടണേ.
Amen.
Thank you.
ചാടി കൂട്ടം നീങ്ങി ദുഷ്ടൻ വരവങ്ങിപ്പോയി ആവേദിൻ പ്രാർത്ഥന കേട്ടീശൻ അവ്രത തോന്നി പാപം മോചിച്ചേകി വീണ്ടും പ്രവചന ശക്തി ജോളയ്ക്കുള്ളിൽ ഭാരണിയന്മാർ പ്രതീക്ഷപ്പോ ഈ കുണ്ടത്തിൽ നമ്മളെ ദൈവം സംരക്ഷിച്ചു നേരാണം ന്യായത്തിൻ പീഠം നരകാമോന്നു ശ്രീകളെയും നിന്റെ സ്നേഹിതനായ അബ്രഹാമിനെ ആരാധകന്മാരോട് രക്ഷിച്ചവരെയും അവരുടെ സമ്പത്തുകളെയും അനുഗ്രഹിച്ച പ്രകാരം സൊദോമിലെ അഗ്നിയിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചതുപോലെയും ലാബാന്റെ ഭവനത്തിൽ അഭിനയ നികാത്ത് അവനെ വലിയവനാക്കി സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചത് കൊടുത്തതുപോലെയും അവന്റെ സമ്പാദ്യവും വരവുകൾ വർദ്ധിപ്പിക്കുകയും കാത്തുകൊള്ളുകയും ചെയ്തതുപോലെയും പുണ്യമാനായി യോബിന്റെ സമ്പാദ്യങ്ങൾ അവരെ പരിശോധനയ്ക്ക് ശേഷം അവരെ ന്യായം വർദ്ധിപ്പിച്ചതുപോലെയും മോശയും ഇസ്രായേൽ ജനത്തെയും സമുദ്രത്തിൽ നിന്ന് ഫറവോൻ സംരക്ഷപ്രകാരം മോശയുടെ പ്രാർത്ഥനയും അഹറോന്റെ ധൂപവും വിനാസിന്റെ മാർമൂലം ഇസ്രായേലിന് കോപവും മനവും നിരോധിച്ചതുപോലെയും അരുണാപുണ്ണൻ തന്റെ സൃഷ്ടിയോട് നേരിടുന്നവരുമായ നിന്റെ ഈ ദേവാലയത്തിന്റെയും പ്രവർത്തിക്കുന്ന എല്ലാവരും കോപ്പടികളും കഠിന ശിക്ഷകളും വിവിധ രോഗങ്ങളും വ്യാധികളും എല്ലാ അപകടങ്ങളും കൃപയോടെ നിരോധിക്കണമേയും ദൈവമാതാവായ മറിയാമിന്റെയും പരിശുദ്ധന്മാരായ മാർത്തോമാശ്രീകളുടെയും മാർഗീവരകേസുകളുടെയും മാർഗീകോറിയോസിന്റെയും സർവരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാഗ്യങ്ങളിൽ കരുണയും കൃപയും ചെയ്യുമാറാകണമേ. ജയിപ്പിക്കുന്നതായ ശ്രീ വളരെ അർത്ഥം മുദ്രപ്പെടുന്ന
ഈ പാഴ്സിനെ അനുഗ്രഹിക്കപ്പെട്ട വിശദീകരിക്കപ്പെട്ട് മാറാകട്ടെ. ായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധരുടെ നാമത്തിൽ ജീവനുള്ള ജീവിക്കുന്ന ശ്രീപാടിനാൽ മുദ്രവെത്തപ്പെടുന്ന ഈ പാഴ്സിനെ അനുഗ്രഹിക്കപ്പെട്ട് വിശദീകരിക്കപ്പെടുമാറാട്ടെ. Thank you.
സെക്രട്ടറി കമ്പനി